അറബിക് കഥകളിൽ വെച്ച് ഏറ്റവും പ്രചാരം നേടിയിട്ടുള്ളൊരു കഥയാണ് മുക്കുവനും ഭൂതവും. മണലാരണ്യങ്ങളുടെ മായാലോകത്തിലെ ആ സങ്കല്പ കഥാപാത്രങ്ങളെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കുപ്പായമണിയിച്ച് ജീവിതഗന്ധിയായ ഒരു സാമൂഹ്യ കഥയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. സങ്കല്പങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിൽ കോർത്തിണക്കുമ്പോൾ ഔചിത്യം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടു എന്ന് വരാം. പാളിച്ചകളും പാകപ്പിഴകളും സദയം ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുക. ഇന്നത്തെ പോലെ ഒരു ക്യാച്ച് ഈ അടുത്ത കാലത്ത് എങ്ങും ഉണ്ടായിട്ടില്ല. വെരി ഗുഡ്. ചരക്കിന്റെ ഏറിയ പങ്ക് നമുക്ക് തന്നെ കിട്ടണം. പക്ഷേ ചരക്കിന് വിലയൽപ്പം ചൂടാണ്. കൂടുതൽ വില കൊടുത്തെടുക്കാൻ വേറെ ആൾക്കാരുണ്ട്. സാരമില്ല, അടുത്ത ആഴ്ച നമുക്ക് ഷിപ്മെന്റ് ആണ്. അതുകൊണ്ട് റെഡി ക്യാഷ് കൊടുത്ത് മുഴുവൻ ചരക്ക് നമുക്ക് തന്നെ എടുക്കണം. ചരക്ക് കൂടിപ്പോയാലും സംഗതി പൗളാന്നേ മുലാളി. ഇഷ്ടി, നമ്മുടെ പുതിയ ഫ്രീസിംഗ് പ്ലാനിന്റെ പേപ്പറുമായിട്ട് സ്ഥലത്ത് വരാൻ എഞ്ചിനീയർക്ക് ഒന്ന് ഫോൺ ചെയ്യണം. ഓക്കെ സാർ. നിങ്ങൾ അങ്ങനെ കടുംപിടുത്തം പിടിക്കാന്നേ. ഇത് നാരണ കമ്പനി കൊണ്ട കൊടുത്ത ഇഷ്ടം പോലെ കാശ് കിട്ടും.
മുതലാളിമാർക്ക് ചരക്ക് എവിടെ നിന്ന് കിട്ടും? ഞാനും പത്ത് മുപ്പത്തഞ്ച് പെണ്ണുങ്ങളെ വെച്ച് ഫീലിംഗ് നടത്തുന്നവരാ. നിങ്ങളെ പോലുള്ളവർ തന്നില്ലെങ്കിൽ എനിക്ക് ചരക്ക് എവിടെ നിന്ന് കിട്ടും? അല്ല, ഒരു കാര്യം ചെയ്യും, ഒരു 25 രൂപ ഇവിടെ കുടിച്ചു. ഇതൊന്നും പറഞ്ഞ് നടക്കില്ലേ? ആ അങ്ങനെ വാച്ച് പിടിക്കാന്നേ വാങ്ങേ. ചെക്ക് ഒപ്പിട്ടില്ല. ഇപ്പൊ ആണോ ഓർക്കുന്നത്? ബാങ്ക് സമയം കഴിഞ്ഞില്ല, ഇത്ര നേരം എന്തൊരു കയറുന്നു? ഞാന് പിള്ളേരെ കഴിയില്ല ബിസിനസ്, നേരെ നോക്കാൻ വേഗം വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയിരുന്ന എങ്ങനെയാ ഇതൊക്കെ പഠിക്കുന്നത്? നീ പ്ലാന് വരാൻ പറഞ്ഞിട്ട് വർഷം കണ്ടായില്ലേ? എന്നാലും എന്ത് പഠിച്ചു? കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമെന്നു ചെയ്യാൻ തുടങ്ങിയാൽ അച്ഛൻ ഒരു പുൽപ്പട്ടിയെ പോലെ ചാടി കഴിക്കാൻ പേടിപ്പിക്കുമല്ലോ. എടാ, ഞാൻ നിന്നെ പേടിപ്പിക്കുന്നതിനാ? നീ നന്നാവാൻ വേണ്ടി. എടാ, എന്റെ കാലം കഴിഞ്ഞ ഈ പ്ലാനൊക്കെ നോക്കേണ്ട നീ അല്ലേ? ചെക്ക് ആ ബോട്ടത്തിന് പോകുന്ന ആളെ കൊടുത്താ മതി. ഒരു മഴ പെയ്തു. ഓരോരുത്തർ ബോട്ടെ പോയി കൈ നിറച്ച് കാശും കൊണ്ട് വരുന്നത് കാണുമ്പോ ചങ്കയാവുന്നു. നിങ്ങളെ പോലെ പണ്ട് ബോട്ടെ പോയിരുന്നവരല്ലേ അവരും ഒക്കെ? ഉത്തരം മുട്ടുമ്പോ വായി വരുന്നത് വിളിച്ചു പറഞ്ഞാ പോരാ? നാടോടുമ്പോ നടുവേ ഓടണം. ആ പഴഞ്ചും കൊച്ചുവെള്ളം കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ? ഇപ്പൊ കിട്ടും ആനമുട്ട. മറ്റുള്ളവരെ പോലെ നിങ്ങൾക്ക് ബോട്ടെ പോയാൽ എന്താ മനുഷ്യനെ? എനിക്ക് മനസ്സില്ലേടി, ഈ ബോട്ടും നിന്റെ അമ്മയുടെ തലയൊക്കെ ഇന്നലെ വന്നതാ. അതിനു മുമ്പ് ഈ കടപ്പുറത്ത് മുക്കുവന്മാർ താമസിച്ചിരുന്നു. പണ്ട് മുതൽ ഈ കടപ്പുറത്തുള്ള ഇലവ് വെള്ളം അത് വിട്ടിട്ട് ഞാൻ ഒരുത്തന്നെ പറയാൻ പോയിലടി. നിങ്ങളുടെ ഈ പിടിവാശി കളയാതെ നിങ്ങൾ കൊള്ളം പിടിക്കത്തില്ല. നോക്കി ഇവിടെ ഒറ്റ വീക്കം വെച്ചിരും. ഓ പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അങ്ങ് വീക്കേറ്റാ മതിയല്ലോ. എന്തിനാ ഇങ്ങനെ അച്ഛനോട് വഴക്ക് പിടിക്കാൻ പോകുന്നത്? വീഞ്ഞ മീനും കൊണ്ട് നടന്ന് വല്ലവന്റെ വായി ഇരിക്കുന്ന കേൾക്കുന്ന ഞാനാ. നാളെ മുതൽ അമ്മ അച്ഛനെ എങ്ങും പോകണ്ട, എനിക്ക് കിട്ടുന്ന കൂലിയുണ്ട്, ഉള്ള പോലെ കഴിയാം. അവരൊരു ശമ്പളക്കാര് നടക്കുന്നു. എടി എടി, നിന്റെ ഗുണവധികാരം കൊണ്ട് ആന്റെ പള്ളിക്കുടുത്തി പോകാൻ പറ്റാതെ ചെമ്മീനുള്ള നടക്കേണ്ടി വന്നത്. നീളത്തിലും വർത്താനം പറഞ്ഞേച്ചാ മതിയല്ലോ. ആറ് പെണ്ണോട്ടിത് ഒന്നല്ലേ ഉള്ളൂ, പത്താം ക്ലാസ് വരെ എന്നെ പഠിപ്പിച്ചോ? തലേ മുലയും മറന്ന പെണ്ണിനെ ചെമ്മീനുള്ള അയച്ചിരിക്കുന്നു. അവളെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിനക്ക് കുറച്ചിലാണെങ്കിലേ നിന്റെ കൊമ്പ താങ്ങാനില്ലേ? അവന്റെ മാലിനോട് ചൊല്ലി. ആരെങ്കിലും പറ്റി അക്രം ഉണ്ടാക്കുന്നതാണോ? എന്തിനായിട്ട് അസൂയ? അസൂയ തന്തയ്ക്ക് പറഞ്ഞല്ലോ. എന്താ പിടിച്ചില്ലേ? ഓ പിടിച്ചു. ഇതാര് മേടിക്കാനാ? മറ്റുള്ളവർ വഴക്ക് വെക്കണേ ഞാനാ. എനിക്കോ ഈ ചെയ്യുന്ന മീനും കൊണ്ട് പോയാ? നിനക്ക് വിൽക്കാൻ വയ്യെങ്കിൽ പിന്നെ കടലെടുത്തെറിഞ്ഞോ. അതിന് എന്നോട് എന്തിനാ കോപിക്കുന്നത്? നേരം പരവരാ വിളക്കുമ്പോ ബോട്ടുകാരുടെ മീൻ ചന്തയിലെത്തും. പിന്നെ അവർക്കെന്തിനാ ചെയ്യുന്ന മീൻ? കൊച്ചുവെള്ളത്ത് പോയി വിളിക്കുന്നവരെ ചൂണ്ടിട്ട് പിടിക്കുന്ന മീനാ. അത് ചിലപ്പോ ചെയ്യുന്നിരിക്കും, വേല എടുത്തുകൊണ്ട് പോയേരി. അവരുടെ അമ്മയുടെ ഒരു തുലിഞ്ഞ വർത്തമാനം. ഓണം പിടിക്കത്തില്ല, മുടിഞ്ഞ കാല. എനിക്ക് വയ്യിടം കൊണ്ട് പോവാൻ. ഇനി ചെയ്യുന്ന മീൻ കൊണ്ട് എന്ന് വല്ലോന്റെ വായിരിക്കുന്ന ഒക്കെ ഞാൻ കേൾക്കണം. ഞാൻ പറഞ്ഞെന്ന് അനുസരിച്ചില്ലല്ലേ? എന്താ ഏട്ടാ? എന്താണെന്നോ? നീ മീൻകുട്ടന്മാർ നാട് നടന്നിറങ്ങുന്ന എന്നെ അവമാനിക്കരുല്ലേ? എനിക്ക് ഈ നാട്ടം തലവെടുത്തിറക്കണ്ടേ? ജീവിക്കാൻ വേണ്ടി ഞാനൊരു തൊഴിൽ ചെയ്യുന്നു, അതിന് ചേട്ടനെത്ര കുറച്ചു പറയേണ്ട കാര്യം എന്തുവാ? കേശവനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാണ് എന്റെ കമ്പനിയിലെ ബോട്ടിലോ വന്ന് നിൽക്കാൻ? അവൻ വന്നോ? അവൻ വരില്ലടി. ഞാൻ കഷ്ടപ്പെട്ട കുറെ കാശുണ്ടാക്കിയതിൽ നിനക്കൊക്കെ അസൂയയാണ് അല്ലേ? ഇത് നല്ല കൂത്ത്. ചേട്ടൻ കാശുണ്ടാക്കുന്നതിന് ഞങ്ങൾ എന്തായാലും അസൂയപ്പെടുന്നത്? അല്ലെങ്കിൽ പിന്നെ എന്താണ് ഈ അർത്ഥം? അച്ഛതമ്മയുടെ പെങ്ങളാണ് മീൻകാരിച്ചിരുതെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കണം. ചേട്ടൻ അത്ര കുറച്ചിലാണെങ്കിലേ ഞാൻ ചേട്ടന്റെ പെങ്ങളാണെന്ന് ആരോടും പറയണ്ട. പക്ഷെ നാട്ടുകാർക്കെല്ലാം അറിയാൻ മതി. നീയോ ഒരു പോക്കായി ഒരു പെണ്ണുള്ളതിനെ കൂടി നശിപ്പിക്കാനായിരിക്കും ആ ലോപ്പസിന്റെ ചെമ്മീൻ നുള്ളാൻ വിട്ടിരിക്കുന്നത്. അവർക്കിപ്പോ എന്താ പറ്റി? വയറ്റിലുണ്ടായി പോയോ?
താമസിക്കാതെ അതും ഉണ്ടാവൂടി. ആ ഉണ്ടായാലേ ഞങ്ങൾ അങ്ങ് സഹിച്ചോളാം. അവളെ വിളിച്ചോണ്ട് ചേട്ടന്റെ മാളികയിലോട്ട് വരുന്നില്ല. ആ എരപ്പാളിയുടെ കൂടെ അല്ലേ സഹവാസം, പിന്നെ എങ്ങനെ നന്നാവാനാ? ചേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ചേട്ടന്റെ കൂടപ്പുറപ്പാ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ കെട്ടിയനെ എന്തെങ്കിലും ഇടവേടായിട്ട് പറഞ്ഞാൽ എനിക്കത് സഹിക്കത്തില്ല. എന്റെ വിധം അങ്ങ് മാറും പറഞ്ഞേക്കാം. കാശും കുത്തനും ഒക്കെ ഉണ്ടെങ്കിൽ കയ്യിലിരിക്കട്ടെ, ആ ഹുങ്ക് എന്റെ അടുത്ത് വേണ്ട. ചൂടപ്പവും കോഴി എടുക്കട്ടെ. ഒരു കട്ടൻ കാപ്പി, അപ്പവും കോഴി ഒരു പ്ലേറ്റ്. മുതലാളിക്ക് ഒരു ബ്രൂ കാപ്പി, ഗ്ലാസ് മറ്റു കരി എടുക്കണം. ഇവിടെ ബ്രൂ ബ്രൂ ഒന്നുമില്ല, വേണമെങ്കിൽ ഒരു പാൽക്കാപ്പി തരാം. പാൽക്കാപ്പിയോ? എന്റെ മുതലാളിക്കോ? അതിന് വേറെ ആളിനെ നോക്ക്. ഒരു കട്ടൻ കാപ്പി ചോദിച്ചിട്ട് കിട്ടിയില്ല. തനിക്ക് കട്ടൻ കാപ്പി കഴിക്കാനുള്ള നേരമായത്. 15 പൈങ്ങായും കൊണ്ട് വന്നിരിക്കുന്നു നിനക്കെടുത്ത്. പോയി ആളെ ചോദിച്ചിട്ട് വാ. താൻ എന്തോന്നാ പറഞ്ഞ്? ആളൊഴിഞ്ഞിട്ട് വരാനോ? താൻ ആരോടാ സംസാരിച്ചെന്നറിയാം? എന്റെ മുതലാളിയുടെ അളിയനാ. ഒരു പാൽക്കാപ്പി ഒഴിച്ചോട്, കാശി ഞാൻ തരാം. നീ ആരോടാ എനിക്ക് കാപ്പി ഒഴിച്ചു തരാൻ? എന്നെ പട്ടി വരുന്നുണ്ട് കാപ്പി കുടിക്കാൻ. ഇപ്പോഴെങ്കിലും ഇരിക്കുന്നു പൗള്. അയാളൊരു പൗള അല്ല, അയാളെ എന്തിനാ കുറ്റം പറഞ്ഞ? 12 കാലം പട്ടിയുടെ വാല് കുഴലി ഇരുന്നാലും പളഞ്ഞേരി. കേശവ വിശക്കുന്നടാ, വല്ലതും താ. എന്റെ കയ്യിൽ ആകെ 15 പൈസയുണ്ട്, ഇത് കൊണ്ടുപോയി കാപ്പി കുടി. ദൈവം നിനക്ക് നല്ലത് വരുത്തട്ടെ. ഇരുത. എന്താ ഇത്ര താമസിച്ചത്? ഓ ഒന്നും പറയണ്ട പച്ചമ്മേ, വെള്ളം വരെ ഇത്ര താമസിച്ചു പോയി. കാശി ഞാൻ വന്നിട്ട് വാങ്ങിച്ചോളാം. ശരി. ദേ ഓഫീസർ ഇവിടെ ആയിട്ട് വരും. അപ്രോച്ച് റോഡ് ഇതിലേ. റീസിംഗ് പ്ലാന്റെ പ്ലാൻ കൊള്ളാം ഈ സ്ഥലത്തിന് പറ്റിയത്. അതെ, ഇതിനെ സാറേ ഇതിനെന്ത് തുക വരും? 50 ലക്ഷം വിളിച്ച്. അല്പമെങ്കിലും കൂടുന്നതല്ലാതെ കുറയില്ല. അല്പമായാലും അധികമായാലും കൂടുന്നത് പൗളാണ്. ഈ ഓരോ സാറേ എന്ത് ചെലവ് വന്നാലും ശരി, ഇതായിരിക്കണം ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്ലാൻ. ശരി ശരി, കാര്യങ്ങൾ കടക്കട്ടെ. ചെമ്മട്ടി ഇതേട്ട കാർ കൊണ്ടാക്കോ. വരണം. അവനെ എങ്ങോട്ട് വിളിക്കും? അതിനാണ് വിളിക്കുന്നത്. എന്നെയോ? ആയിരം രൂപയുണ്ട്. എന്തിനാ വാങ്ങിക്ക? എന്തിനാണെന്ന് പറ. നീ നിന്റെ കുടുംബവും ഈ കടപ്പുറത്ത് ഇങ്ങനെ ജീവിക്കുന്നത് എനിക്ക് കുറച്ചിലാണ്. അതുകൊണ്ട് ഈ പണവും വാങ്ങി മറ്റെവിടെങ്കിലും പോയി ജീവിക്കും. ഈ കടപ്പുറം നിന്റെ തന്തയുടെ വകയാണ്. എടാ, നീയും ഞാനും ഒരുമിച്ച് വള്ളത്ത് പോയിക്കൊണ്ടിരുന്നവരാ. നിന്റെ കയ്യിലെ തടമ്പ് നോട്ടെണ്ണി മാഞ്ഞു കാണും, പക്ഷെ തുഴ പിടിക്കുന്ന എന്റെ കയ്യിലെ തടമ്പ് ഇപ്പോഴും ഉണ്ടടാ. ഒരു മുതലാളി വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് വിളിക്കുന്നത്? ഏ സാധനം ചെയ്ത് ആൾക്കാർ ചെയ്തം നല്ലവണ്ണം നോക്കി. ഇങ്ങനെയാണ് വൃത്തിയാക്കുന്നത്? നല്ലവണ്ണം വൃത്തിയാക്കടി. സായിപ്പുമാർക്കുള്ള സാധനമായത് എങ്ങനെയുണ്ട് കൊച്ചേ? പണിയൊക്കെ പഠിച്ചോ? പഠിച്ചു വരുന്നു. സാരമില്ല, സാവധാനം ചെയ്താൽ മതിയേ. പള്ളിക്കൂടത്തിൽ പഠിച്ചു വരുന്ന കൊച്ചല്ലേ, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നീ അവക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. കേശവന്റെ മകളാ നീ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല. നീ എനിക്ക് അന്യയാളൊന്നുമല്ല, അതുകൊണ്ട് പറഞ്ഞതാ. ജോലി നടക്കട്ടെ. നിങ്ങളിപ്പോ ഞമ്മക്ക് എന്ത് തരാണ്ടെന്ന് ഓർമ്മയുണ്ട? ഒരു നയാ പൈസ ബാക്കിയില്ലാണ്ട് മുതലാളിയുടെ കണക്ക് ഞാൻ തീർക്കും. എല്ലാവർക്കും അരി കൊടുത്തു കൊടുത്തു ഞമ്മളെ അരി എത്തുമെന്നാ തോന്നുന്നു. മുതലാളിയെ ഞാൻ വിഷമിപ്പിക്കത്തില്ല. കണ്ടില്ലേ കടല് കരിഞ്ഞു കിടക്ക. ഞമ്മക്കറിയാണ്ട് ചോദിക്കുക, നിനക്കണ്ടാ ബോട്ടിൽ പോയാല്? കുരുവിയുടെ കൊടല് കൊച്ചല്ലേ മുതലാളി, എനിക്ക് ആ കൊച്ചു വള്ളത്തിന് കിട്ടുന്നതൊക്കെ മതി. എടോ കാലം മാറിപ്പോയി, താനും അതിനൊത്ത് മാറാണ്ട് പറ്റുമോ? പോകുന്നിടത്തോളം ഇങ്ങനെ പോട്ടെ,
ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. പച്ചമ്മേ, പച്ചമ്മേ, മീന്റെ കാശിനൊന്നുമായിരിക്കും. അതെ പച്ചമ്മേ, ഇന്നത്തെ മീനെ പട്ടിയാ കഴിച്ചത്. അയ്യോ, അതെന്ത് പറ്റി? ഇനി പോയി നീ മനുഷ്യൻ കഴിക്കൂ. ദാ കാശ്, ഇനി ഇവിടെ മീൻ കൊണ്ടുവരണ്ട. ഞാൻ കൊണ്ടുവന്ന മീൻ ചീഞ്ഞു തരുന്നില്ല പച്ചമ്മേ. ചീഞ്ഞ മീൻ എനിക്ക് കാശ് വേണ്ട. എന്താടി നീ ഒന്ന് അമ്പലത്തിന്റെ അടുത്ത് ചെല്ലണമെന്ന് കൊച്ചു മലയാളി പറഞ്ഞു. എന്തിനാ? അത് അങ്ങയോട് പോയി ചോദിക്കൂ, എനിക്ക് വയ്യ. വീട്ടിൽ താമസിയെന്ന അമ്മ തല്ലും. അതിൽ ഞാനൊരു പണി ചെയ്യാം. ഫീലിങ്ങിന് ഒത്തിരി ചെമ്മീനുണ്ടെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞേക്കാം. ആരെങ്കിലും കണ്ടാലോ? കണ്ടാലെന്താ, നിന്റെ മുറിച്ചെടുക്കനല്ലേ. ചെല്ലേ. പിന്നെ ഒറ്റക്കൊന്ന് കാണാൻ ടിക്കറ്റ് എടുക്കണം. ആ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ടതാണ്. ചേട്ടൻ എന്താ ഇപ്പൊ വീട്ടിലോട്ട് വരാത്തത്? ആഗ്രഹമില്ല. ഞല്ല, അച്ഛന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ. ചേട്ടാ, ഈ ഒളിച്ചുകളി എത്ര നാൾ നീണ്ടു നിൽക്കും? നമ്മുടെ ഈ ബന്ധം അമ്മാവിന് ഇഷ്ടപ്പെടുമെന്ന് ചേട്ടൻ ഒരിക്കലും വിചാരിക്കണ്ട. ആഗ്രഹിക്കാൻ മാത്രമേ എനിക്ക് വിധിച്ചിട്ടുള്ളൂ ചേട്ടാ. നിനക്കറിയാമല്ലോ, ഞാൻ ഇന്നും അച്ഛന്റെ കീഴിൽ കഴിയുന്നവനാ. ഏത് കാര്യത്തിനായാലും അദ്ദേഹത്തെ എതിർക്കാൻ എനിക്ക് ശക്തിയില്ല. പക്ഷേ ഇക്കാര്യത്തിൽ മാത്രം ആരെതിർത്താലും എന്റെ മുറപ്പെണ്ണായ നിന്നെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. അമ്പിളി രാജേട്ടാ. അയ്യോ അച്ഛൻ, എവിടെ? ഇവിടെ അല്ലെന്നേ ആ ബോട്ടുകാർ കൂലി കൊടുക്കാനുള്ള കാശ് മുഴുവൻ എന്റെ. അച്ഛനും എന്നെ കൊല്ലും. ഞാൻ വരട്ടെ, പിന്നെ കാണാം. നിന്റെ മോനെ കൊണ്ട് ഞാൻ തോറ്റു. ഇവനിങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയാൽ ഞാൻ എന്ത് ചെയ്യും? ആമ്പിള്ളാർ പ്രായമായ അവരെ പിടിച്ച് ചുമതലക്കാരാക്കണം. അല്ലാണ്ട് തൊട്ടവനെ പിടിച്ചതിനും ഒക്കെ കടിച്ചു ഞാൻ ചെല്ലുകയല്ല വേണ്ടത്. കൊച്ചുമുതലാളിയെ പിടിച്ച് പെണ്ണ് കെട്ടിക്കാമോ? ഇപ്പോഴത്തെ പവളൊക്കെ അങ്ങ് മാറും. നേര കൊള്ളാവുന്ന ഒരുത്തിയെ കൊണ്ട് കെട്ടിച്ചാ അവന്റെ ഈ പിള്ളകളിയൊക്കെ അങ്ങ് മാറും. ഇങ്ങനെ കയറൂരി നടക്കുന്നതിനെ പിടിച്ച് പെണ്ണ് കെട്ടിച്ചാൽ എങ്ങനെയാ? കല്യാണത്തിന് മുമ്പേ നിങ്ങൾ എങ്ങനായിരുന്നു? എന്റെ കൈ കിട്ടിയതിന് ശേഷമല്ലേ നിങ്ങൾ നേരെ ചൊവ്വയായത്? മുതലാളിയുടെ കാര്യം എന്തിനാ പറയുന്നേ? കൊമ്പനാനെ കിട്ടിയാലും കൊച്ചമ്മയുടെ കൈക്ക് വീട്ടല്ല. പിന്നെ അളിയനും പെങ്ങളും കൂടെ വലിയ കരത്തിൽ വെള്ളമൊഴിച്ച് കാത്തിരിക്കുക. എന്തിനാന്നോ? അമ്പിളി മറപ്പന്നല്ലേ കല്യാണം കഴിപ്പിക്കാൻ. ആ എരപ്പാളിയുടെ മകളെ എന്റെ മകൻ കെട്ടാനോ? അന്നേ കാത്ത മലന് തുറക്കും. ഇതെവിടുന്നാടി ഈ പുഴുത്ത മീനെ? എവിടുന്നാണെന്നോ? നമ്മളെ പിടിച്ചോണ്ട് വന്നതന്നെ പിടിക്കുന്ന മീനാ. ആദ്യം പിടിക്കുന്ന അല്പസ്വല്പം ചീനൊക്കെ ഇരിക്കും. തുപ്പി അങ്ങ് തിന്നൂടായിരുന്നു. കാശ് കൊടുത്ത് വാങ്ങിക്കുന്നവരുടെ ഇത് വല്ലതും പറഞ്ഞേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ആ വള്ളത്തിന്റെ മൂലയിൽ ഒരു ഇത്തിരി ഐസ് വാങ്ങിച്ചിട്ടുണ്ട് പോയാലോ? ഐസും ഗീസും ഒക്കെ എന്നാടി വന്നത്? എന്റെ അപ്പനപ്പൂപ്പുമാരായി കൊണ്ടുപോകുന്ന വള്ളവാ. ബോട്ടെ നല്ല പെടമടയ്ക്കുന്ന മീൻ നേരത്തെ കിട്ടും. അത് വിട്ടേച്ച ആരെങ്കിലും പിന്നെ ഈ ചീഞ്ഞ മീൻ എടുത്ത് തിന്നു. എന്നാ അമ്മയുടെ ബോട്ടെന്ന് വാങ്ങി കഴിച്ചോളാൻ പറ. നിങ്ങളോട് എങ്ങനെയാ മനുഷ്യ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എന്തെങ്കിലും പറഞ്ഞ ഉടനെ ഞങ്ങൾക്ക് അമ്മയ്ക്ക് പറഞ്ഞാ മതിയല്ലോ. നീ കഞ്ഞി കോരി കുടിക്കാൻ സമ്മതിക്കില്ല, താമസിച്ചേ. ഇന്ന് ചെമ്മീൻ ഒത്തിരി ഉണ്ടായിരുന്നു. ജോലി തീർന്നിട്ട് പോയാൽ മതിയെന്ന് ലോപ്പസീട്ടം പറഞ്ഞു. ഞാൻ പൊന്നമ്മയോട് പറഞ്ഞയച്ചിരുന്നല്ലോ. മോളെ കെട്ടിക്കാറായതുകൊണ്ട് അച്ഛൻ എല്ലാം കൂടെ സമ്പാദിച്ച ഒരു കൂട്ടുകൈക്കകം കിട്ടു വെച്ചിരിക്കും. ഞാൻ വിട്ടിരുന്ന വല്ലതും പറഞ്ഞു പോകും. നമുക്ക് പോയി കുളിക്കാം.
ഒരു കാര്യം പറഞ്ഞേക്കാം. ആവണിയാ വരുന്നത്, പെണ്ണിന് കൊടുക്കാൻ തുണിയൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചേക്കണം. വലിയ വീരച്ചെടുത്തോണ്ട് ഇരുന്നാ മതിയായിട്ട്. കേശവന്റെ മകളാണെന്ന് വെച്ച് എനിക്ക് അവളെ നോക്കാതിരിക്കാൻ പറ്റൂടാ? ചുമ്മാ നോക്കിയാട്ടെ, അതിപ്പോ അവളൊന്നും ഇല്ല. നോക്കാതിട്ടാണോ? അവള് വീടാനിട്ടല്ലേ. അതിനൊരു പണിയുണ്ട്, നാളെ ചെമ്മീൻ തളിക്കാൻ വരുമ്പോ കാലൊന്ന് നീട്ടി വെച്ചു കൊടുത്താൽ മതി, കാലെ കട്ടി അവള് പ്ലക്കോന്ന് വീഴും. ഓണാ കരുതേ, എന്ത് ചെയ്തിട്ടും അവൾ അടുക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞേ. ഓ എന്ന് അടുക്കണേലേ, പൗളിയാണ്. എന്തോ പറഞ്ഞത്? എന്റെ അച്ഛൻ പറഞ്ഞ് കേട്ടുണ്ട്, പണ്ട് ചെറുപ്പത്തിൽ എന്റെ അച്ഛൻ അമ്മയുടെ പുറകെ ഒത്തിരി കാലം നടന്ന് അമ്മ തിരിഞ്ഞു പോലും നോക്കിയില്ല, അവസാനം അച്ഛനൊരു ഫൗൾ ചെയ്തു, ദേ കിടക്കുന്നു അമ്മ. നീ എനിക്കൊരു ഉപകാരം ചെയ്യോ. എന്തുവാ? നീ ഇതൊന്നും കൊണ്ട് അമ്പലിക്ക് കൊടുക്കാവോ? ഇതെന്താ? ആ ഇതൊരു സാരിയാ, അവര് വരികയല്ലേ. ചേട്ടാ ഇതിൽ അവള് വീഴും. എന്നാ നീ ഇതുകൊണ്ട് അവൾ കൂടെ? ഒരൊറ്റ മനുഷ്യ അറിയുന്നത് ദൈവം പോലും അറിയത്തില്ല. ലോപ്പസേട്ടാ സൗകര്യം ഉണ്ടെങ്കിൽ അവളെ കൊണ്ട് ഉടുപ്പിച്ച് അവളെ പൊക്കി എടുത്തോണ്ട് വരും. കൊച്ചുപോ ഒരു ഉപ്പൂടെ കൊണ്ട്. നേരം പെടുത്ത് ഞാൻ കടപ്പുറത്ത് വന്ന് കണ്ടതിന് ശേഷം നല്ലൊരു കുളിപ്പര ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊക്കെ വരുമായിരുന്നു. ഓ ഇനി നിനക്കും നിന്റെ മോക്കും കുളിക്കാൻ കൊട്ടാരം കെട്ടിത്തരാം. അയ്യോ എന്റെ ലോപ്പസി ചേട്ടാ എന്നെ ഒന്നും ചെയ്യല്ലേ, ദൈവത്തെ ഓർത്ത് എന്നെ ഒന്നും ചെയ്യല്ലേ. അപ്പിളി പൗള് കാണിക്കല്ലേ, അമ്മാവും പറയുന്നത് ന്യായമല്ലേ? അവൻ ന്യായം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. നീ ഇവിടെ കയറി, പിന്നെ ആരാണ് എടുപ്പിക്കുന്നു ഞാൻ വരാട്ടെ. ഇരിക്കും.
താഴെ കാശുള്ള എന്റെ തണ്ട് കാണിക്കാൻ വന്നിരിക്കാം. നമുക്ക് ചടങ്ങ് പറയാം. നിങ്ങൾ വിട്ടുകൊടുക്കുട്ടി, അവനൊരു പാഠം പഠിപ്പിക്കണം. എല്ലാവരും ഉത്സവ സ്ഥലത്ത് വീടിന് തീ വയ്ക്കത്തി. വേണ്ട, അത് അബദ്ധമാണ്. അവന്റെ വള്ളം കടലിലേക്ക് തള്ളിയിരിക്കും. തിരിയടിച്ച് തീർന്ന വള്ളമായിരിക്കണം. നാളെ അവൻ കണി കാണട്ടെ. അങ്ങനെ പോകാൻ ഒക്കുകടി. ഈ കളപ്പുറത്ത് ആരും പ്രമാണം വേണ്ട. അച്ഛാ,
അമ്മാവും പറയുന്നത് ന്യായമല്ലേ? അവൻ ന്യായം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. ഒരു കാത്തു നീയോട്ട് കയറി പിന്നെ ആരാണ് എടുപ്പിച്ചു ഞാന് കാശുള്ളതിന്റെ തണ്ട് കാണിക്കാൻ വന്നിരിക്കാം. നമുക്ക് ചടങ്ങ് കുട്ടി അവനൊരു പാഠം പഠിപ്പിക്കണം. എല്ലാവരും ഉത്സവ സ്ഥലത്ത് വീടിന് തീ വയ്ക്കത്തി. വേണ്ട, അത് അബദ്ധമാണ്. അവന്റെ വള്ളം കടലിലേക്ക് തള്ളിയിരിക്കും. തിരിയടിച്ച് തീർന്ന വള്ളമായിരിക്കണം. നാളെ അവൻ കണി കാണട്ടെ. Thank you.
എന്റെ കരുതമ്മേ, നീ ഇത് കണ്ടു, നീയോ അറിഞ്ഞുകൊണ്ടാണോ എന്നോട് ഈ ചതി ചെയ്തത്? അച്യുതനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇനി അയാൾ പട്ടിയെ പോലെ വാലുമാട്ടി മൊലാളിയുടെ കാൽ ചുവട്ടിൽ വന്ന് വീഴും. വരാതെ എവിടെ പോവാനാ? അട്ടെ കിഷ്ണുകുട്ടി, നമ്മളാണ് വള്ളം തകർത്തതെന്ന് ആര് സംശയിക്കില്ലല്ലോ. ആര് സംശയിക്കാനാ? വള്ളം രാത്രി കടലെടുത്തുകൊണ്ടുപോയി, അടിച്ചുടച്ചു. നമ്മൾ എന്ത് ചെയ്യാനാ? പാവം കേശവൻ, ആര് ചെയ്താലും ഇതൊരു കടുങ്കയായി പോയി. ആ പോട്ടെ, അമ്മന് വിഷമിക്കണ്ട, ഒരു വള്ളം വാങ്ങിക്കാനുള്ള പൈസ ഞാൻ തരാം. വേണ്ട. അതെന്താ? ആരുടെയും സഹായം വാങ്ങുന്നത് എന്റെ അച്ഛൻ ഇഷ്ടമല്ല. എടി മണ്ടി, നിനക്ക് ഞാൻ വെറുതെ തരികയല്ല, ഒരു അഡ്വാൻസ് ആയി വെച്ചോ. നിന്റെ ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഞാൻ പിടിച്ചോളാം. അത് വേണ്ട, അച്ഛൻ അറിഞ്ഞാൽ എന്നെ വഴക്ക് പറയും. കേശവൻ എന്തിനാ അറിയുന്നേ? നമ്മളെ കൊണ്ട് അറിഞ്ഞാ പോരെ. തൽക്കാലം എനിക്ക് യാതൊരു സഹായവും വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട, സഹായിക്കാവുന്ന് വെച്ചപ്പോ പെണ്ണിന്റെ ഒരു ഉങ്ക്. കേശവന്റെ അല്ലേ സന്തതി, പിന്നെങ്ങനെ നന്നായാനാ? അമ്മാവൻ ഈ രൂപം കൊണ്ടുപോയി ഒരു പുതിയ വള്ളം വാങ്ങ. വേണ്ട, ഞാൻ സന്തോഷത്തോടെ തരുന്ന അമ്മാവൻ. നീ നല്ലവനാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പോഴെന്നെ സഹായിക്കാനുള്ള കഴിവ് നിനക്കില്ല. നീ ജോലി ചെയ്ത് സമ്പാദിക്കുമ്പോ അമ്മാവൻ ആവശ്യം വന്ന് അങ്ങോട്ടൊന്നും ചോദിച്ചു. ഇപ്പൊ എന്റെ മണി രൂപ കൊണ്ടുപോയി അച്ഛന്റെ പെട്ടി തന്നെ ഇട്ടിച്ചു. അമ്മേ, ഇതാ കാപ്പി, എനിക്ക് വേണ്ട. അച്ഛൻ ഇതുവരെ കണ്ടില്ലല്ലോ അമ്മേ. ആ വള്ളം പോയതോടെ അച്ഛന്റെ ചെരവ് ഒടിഞ്ഞു പോയി മോളെ. മനസ്സ് നിറ നടന്നു വല്ല അന്ധകരണവും കാണിക്കുമെന്നാ എനിക്ക് പേടി. ഇനി നമ്മൾ എന്ത് ചെയ്യും? എല്ലാം ദൈവ നിശ്ചയം. അമ്മേ, അച്ഛൻ വരുന്നു. ആ കമ്മലും കൂടി. കമ്മലും എന്തിനാ? എന്തിനെങ്കിലും ആവട്ടെ, നീ താമോളെ. വേണ്ട, അവിടെ കാത് പറിക്കണ്ട, ചുമ്മാ ഇരിക്കമ്മേ. കൊതിച്ചു കൊതിച്ചുണ്ടാക്കിയതാ എന്റെ കുഞ്ഞതൊന്നും കൊതി തീരെ ഇട്ടത് പോലും ഇല്ല. ഇനി നമുക്ക് പണിയിക്കാമല്ലോ അമ്മേ. എന്റെ മോളെ പൊന്നിക്കുളിപ്പിക്കണമെന്നായിരുന്നു എന്റെ ആശ. കഴിഞ്ഞില്ല. ഇപ്പോ നീ വേല ഇതുണ്ടാക്കിയ ഒരു തരി പൊന്നുള്ളത് കൂടി ഞാനിങ്ങ് ഊരി മേടിച്ചിരിക്കുക. കഴിവില്ലാത്ത ഈ അച്ഛനോട് ക്ഷമിക്കും മോളെ. മുതലാളി, ഇതാ. ഇതെന്താടോ? എന്റെ മോളെ കാത്തി കിടന്ന കമ്മല. ഇതെന്തിനാ? ഞാൻ മുതലാളിക്ക് കാശ് തരണ്ട്. എന്റെ വള്ളം തകർന്നു. ഈ കമ്മലല്ലാതെ വിലപിടിപ്പുള്ളതൊന്നും എന്റെ കയ്യിലില്ല. എന്റെ കുഞ്ഞ് പാടുപെട്ടുണ്ടാക്കിയതാണ്. സത്യമല്ലെങ്കിൽ മുതലാളിയുടെ കാശ് ഞാൻ വേല ചെയ്തുണ്ടാക്കി തരാം. തൽക്കാലം തന്നോട് ആര് പറഞ്ഞു നമ്മുടെ മോടെ കാത് പറിക്കാൻ? ഈ കമ്മല് അവിടെ കാതിക്കൊണ്ടിടും. മുതലാളി, കേശവ, നമ്മുടെ അടുപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അന്നും ഇന്നും നമ്മൾ കൂട്ടുകാരാ. മുതലാളി, ഈ വല ഞമ്മക്കൊരാൾ പണയം തന്നതാ. നീ ഇത് പിടി, ചുണായിട്ട് ആ കടപ്പുറത്തോട്ട് പോ. ഇറങ്ങി ബീച്ച് ഇവിടെയുള്ള എല്ലാവരും കാണട്ടെ. അങ്ങനെയുള്ള പവളൊന്നും ഞാൻ കാണിക്കത്തില്ലേ. മുതലാളി വള്ളം പോയിട്ടും കേശവൻ വലയുമായി പൗള് കാണിക്കാൻ ഇറങ്ങിയിരിക്കുന്നല്ലോ.
ഇങ്ങോട്ട് വരാം. പൊന്നമേ, നിന്നെ കൊച്ചുമരാൽ വിളിക്കുന്നു. ഇന്ന് വൈകിട്ട് അമ്പിളിയുടെ അമ്പലത്തിനടുത്ത് വരാൻ പറഞ്ഞു. മറന്നു ഗന്ധം പനിനീർ പൂ നിറമോ നിന്നേനിയൻ സ്വന്തം കസ്തൂരിയോ കന്മദമോ സഖീ നിന്നധരം മുല്ലപ്പൂ മണമോ നിന്ദേഹ ഗന്ധം പനിനീർ പൂ നിറമോ മുതലാളി, ഒന്നോ രണ്ടോ കിലോ വരെ വേണ്ടിയില്ല. ഒരു ലാട്ട് മുഴുവൻ ചീത്തയാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ എന്തോ? ഇത് മത്തിക്കച്ചവടമല്ല, ചെമ്മീൻ വിദേശത്ത് കയറ്റി അയക്കാനുള്ളതാണ്. എന്തെങ്കിലും ചെറിയ ഒരു തേറാറ് കണ്ടാൽ ജപ്പാൻകാർ മുഴുവൻ ചരക്കും മടക്കും. അയ്യോ, അങ്ങനെ കടുംപിടുത്തം പിടിക്കരുത്. എന്തെങ്കിലും ഒരു നീക്കുപോക്ക്. ഞാനൊരു കാര്യം ചെയ്യും.
ഈ ചെമ്മീൻ മുഴുവനും ഏതെങ്കിലും തെങ്ങിന്റെ മൂട്ട് വെക്കത്താത്ത്. ഇത് മാത്രമേ ഉള്ളൂ നീക്കുപോക്ക്. മുതലാളി പലരും മലയാളത്തിലെ പറഞ്ഞു സംഭവം ചീഞ്ഞ മീനും കൊണ്ട് തല കെട്ടി വെക്കാൻ വന്നിരിക്കാ കോണ്ടാക്കല്ലേ എട്ടല്ല എന്റെ പത്ത് അവന്റെ ഒക്കെ വിചാരം നമ്മൾ ഇപ്പോഴും പണ്ടത്തെ പോലെ വള്ളത്തെ പോകുന്നവരാണെന്ന് എന്താടാ പഞ്ഞ മാസത്തിൽ പറവ് കണ്ടതുപോലെ ഇരിക്കുന്നത് മുതലാളി ചങ്കു ഒരു കാഴ്ച കണ്ട് എന്താടാ കൊച്ചമ്മോടിരിക്കുമ്പോ അത് പറയുന്നത് പൗളാണ് ഒരു പൗളവും ഇല്ല നീ അങ്ങ് പറഞ്ഞോണ്ടാ മതി ഞാൻ ഇങ്ങോട്ട് വരുമ്പം കൊച്ചു മുതലാളിയും ആ അമ്പിളി കൊച്ചും കൂടെ കടപ്പുറത്ത് വള്ളത്തിന്റെ പുറകെയിരുന്നു വള്ളത്തിന്റെ പുറകിലിരുന്ന് പവള അടിക്കുന്നേ എന്റെ അമ്മച്ചിയാണ് സത്യം എന്റെ രണ്ട് കണ്ണുകൊണ്ടും കണ്ടതാ കേട്ടോ കൊച്ചമ്മേ സംഗതി പവളാണെങ്കിലും കണ്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നേ ഒരു പൗള് കാണാൻ നടക്കുന്നു റാസ്കൽ കേട്ടില്ലേ മോന്റെ വിശേഷം ഞാൻ അമ്മയെ പറഞ്ഞില്ലേ മുളയിൽ നുള്ളിക്കളയണമെന്ന് എങ്ങനെ ഗുണം പിടിക്കാനാ നിന്റെ വല്ല സന്തതി ആഹാ ഇപ്പൊ കുറ്റം എന്റേതായോ പെങ്ങളും അളിയനും കൂടെ ചേർന്നേ ആ തൊലിവിളത്തെ പെണ്ണിനെ കാണിച്ച് എന്റെ മോനെ വലവിശി പിടിക്കാൻ നോക്കുക ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എനിക്ക് ജീവനുള്ള ഞാൻ നടത്തത്തില്ല ഇവിടെ വരാൻ പറയുമ്പോ ഞാൻ പുറമത്ത് പോകണം എവിടെയായിരുന്നു എത്ര പേരും ഞാനും ഫാക്ടറി പോയിരുന്നു കടപ്പുറത്ത് വള്ളത്തിന്റെ പുറത്താണോ ഫാക്ടറി അയ്യോ അച്ഛൻ ഞാൻ പിന്നെ ഫാക്ടറി വളർന്ന് വലുതാണെന്ന് ഞാൻ നോക്കത്തില്ല എരപ്പാളത്തിനും കാണിച്ചുണ്ടല്ലോ വേട്ടി ഞാൻ അരിഞ്ഞത് നീ അപ്പുറത്ത് പോടാ ഞാൻ നിന്റെ തന്തയാണെങ്കിൽ ആള് മഹാചിത്തയാണ് നിനക്ക് അറിഞ്ഞൂടെങ്കിലേ നിന്റെ അമ്മയോട് ചോദിച്ച് അവനെ പറഞ്ഞിട്ട് എന്ത് കാര്യം വിലക്കണ്ടോരോ വിലക്ക് ഇവനതിന് ഇവളുടെ പുറകെ നടക്കുന്നത് പെമ്പിള്ളാര് കുഴഞ്ഞു കാണിച്ച ആമ്പിള്ളാര് പുറകെ പോവും നിങ്ങൾ എന്റെ പുറകെ വന്നില്ലേ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാമോ നേരെ അങ്ങോട്ട് ചെന്ന് അളിയനോടും പെങ്ങളോടും നാല് വർത്തമാനം പറ ഇന്നത് നിൽക്കും നിങ്ങൾക്ക് പറയാൻ വയ്യെങ്കിൽ ഞാൻ പോവാ നീ പോണ്ടടി ഞാൻ പോവും ഞാൻ പോയി വിലക്കും എന്റെ വീട്ടിലോട്ട് നിന്ന് അറിയാൻ പറഞ്ഞാലേ അളിയനാണെന്ന് ഞാൻ വിചാരിക്കല്ല അവൻ എന്റെ കെട്ടുപാടി തന്നെയാണ് പറയുന്നത് അതിന് കടന്നാൽ അവന് ഞാൻ കൊല്ലും ഒരു വെളുത്ത പെണ്ണിനെ കാണിച്ച് എന്റെ മകനെ മയക്കി സ്വത്തടിച്ചെടുക്കാമെന്നായിരിക്കും വിചാരം പറയരുത് ഈ കേസ് തനിക്ക് ശരിക്കും അറിയില്ല ഒന്ന് ചുമ്മാ ഇരിക്കേ നമ്മുടെ മുന്നിൽ പിറ്റവയായതിന് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്തിനാ ആര് പറഞ്ഞടി എന്റെ മോള് പിറ്റലയാണെന്ന് അവിടെ തങ്കം വേണ്ടി പത്തരമാര് തങ്കം തങ്കമാണെങ്കിലേ എടുത്തൊക്കെ നോളിൽ വെച്ചോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പെണ്ണിനെ നിലക്ക് നിർത്തിയില്ലല്ലോ അമ്പിളി എന്തിനാ അവളെ വിളിക്കുന്നത് മിണ്ടി പോയത് അമ്പിളി അയാൾ പറഞ്ഞ കൂടെ നീ കേട്ടോ എടി കേട്ടോ നേരാണോടി അയാൾ പറഞ്ഞു എടി നേരാണോ അമ്മേ എന്താ പൊന്നമ്മ വന്നു ആ നീ ഇനി ജോലിക്ക് പോകണ്ട അമ്മേ പറയുന്ന കേട്ടാ മതി അവളിനി പണിക്ക് വരുന്നില്ല പൊന്നമ്മേ അതെന്താ ചേച്ചി പോവണ്ടെന്ന് അവിടെ അച്ഛൻ പറഞ്ഞു പൊന്നമ്മേ വരൂ എന്താ അമ്പിളി നീ എനിക്കൊരു ഉപകാരം ചെയ്യുന്നു എന്ത് വേണം രാജേട്ടനോട് എനിക്ക് അത്യാവശ്യമായിരുന്നു കാണണമെന്ന് പറയുന്നു പറയാ നീ എന്താ ജോലിക്ക് വരാത്തത് ഇന്നലെ ഇവിടെ വലിയ വഴക്കായിരുന്നു അച്ഛൻ എന്നെ ഒരുപാട് തല്ലി ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ എനിക്ക് അവളെ ഒന്ന് കാണണമല്ലോ ഞാൻ പറയാം പറഞ്ഞാ പോരാ നീ ഇന്ന് രാത്രി അവളെ കടപ്പുറത്ത് കൂട്ടിക്കൊണ്ടു വരണം ഞാൻ കാത്തിരിക്കാം സംഗതി രഹസ്യം അറിയണം വിളിക്കാം ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവനും അവളും തമ്മിൽ ബന്ധപ്പെടാൻ ഞാൻ അനുവദിക്കില്ല മുതലാളിക്ക് വിരോധമില്ലെങ്കിൽ ഈ ബന്ധം ഞാൻ ഇന്ന് കലക്കിത്തരാം എങ്ങനെ അതിനു വഴി ഞാൻ കണ്ടിട്ടുണ്ട് മുതലാളി ഒന്ന് അനുവദിച്ചാൽ മതി കൃഷ്ണൻകുട്ടി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ പക്ഷെ ആർക്കും ഒരു സംശയം ഉണ്ടാകരുത് അത് ഞാൻ ഏറ്റു മുതലാളി ഒരു കാര്യം ചെയ്താൽ മതി ഇന്ന് രാത്രി രാജൻ പുറത്തു പോകരുത് പുറത്തിറങ്ങിയാൽ അവന്റെ കാലും മുട്ടി ഞാൻ തല്ലുപിടിക്കും എന്നതാ സാറേ അത്യാവശ്യം ലോകത്തെ ഇന്ന് രാത്രി തന്നെ കൊണ്ടൊരു കാര്യം എന്താ സാറേ അതൊക്കെ പിന്നെ പറയാം താൻ റെഡിയായിരിക്കണം പിന്നെ
വേറെ പരിപാടിക്കൊന്നും പോയിക്കളയും. അയ്യോ കൊള്ളാം, സാറ് പറഞ്ഞ അതിനപ്പുറം എനിക്കെന്ത് പരിപാടി. ലോപ്പസ് റെഡി. മോട്ടോർ സൈക്കിൾ വെള്ളത്തിൽ അനിപ്പ എടുത്താണ്ട് വരാം. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ എന്തെങ്കിലും മുറിയിലിട്ട് കൂട്ടിയത്? കൂട്ടിയിട്ടത് ശരിയായിരിക്കാം, പക്ഷേ കൊച്ചുമലാളി എങ്ങനെ പുറത്തിയാടി എന്നെ ധിക്കരിക്കാനുള്ള കമ്പുറ്റം അവൻ എങ്ങനെ ഉണ്ടായി? പ്രേമമല്ലേ മലാളി രോഗം. ഒരു കാര്യം പറഞ്ഞേക്കാം, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ കൊച്ചുമലാളി നമ്മുടെ കയ്യിൽ പുറത്തിയാടും. അടയ്ക്കാവുമ്പോ മടി വെക്കാം, അടയ്ക്കാമരം വെക്കാൻ ഒക്കുമോ? വേണ്ടി വന്നാൽ പിടിതെടുത്ത് അതിന്റെ വേര് വെട്ടിക്കളയാൻ എനിക്കറിയാം. അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ലിത്.
അമ്പിളിയെ കൊരുത്ത ചൂണ്ടയാണ് കേശവൻ എറിഞ്ഞിരിക്കുന്നത്. ഞാനത്ര മണ്ടനൊന്നുമല്ല കൃഷ്ണൻകുട്ടി. ഈ സ്വത്തഭയം ഉണ്ടാക്കാമെങ്കിൽ അത് നിലനിർത്താൻ എനിക്കറിയാം. മുതലാളി ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവനെയും കുടുംബത്തിനെയും കൂരയോടെ പൊക്കിയെടുത്ത് കടലിൽ ഞാൻ വലിച്ചെറിയാം. വരട്ടെ കൃഷ്ണൻകുട്ടി, ആരെ പേടിച്ചില്ലെങ്കിലും നാട്ടുകാരെ പേടിക്കണമല്ലോ. എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് സാവകാശം ആലോചിച്ച് തീരുമാനിക്കാം. കൊച്ചു മുതലാളി, എനിക്ക് വിഷമമുണ്ടേ. എന്റെ മുഖം അത്രയ്ക്ക് മോശമാണോ? അല്ലേ, ഒരബദ്ധം പറ്റിപ്പോയതാ. ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും കൂടി അല്പം വെള്ളം അടിച്ചു, ശകലം കൂടിപ്പോയി. അല്പം കൂടിപ്പോയാൽ അമ്മയും പെങ്ങളും തിരിച്ചറിയാതാവോ? അതങ്ങനെയങ്ങ് പറ്റിപ്പോയി. ലഹരിയുടെ പുറത്ത് ആളാരാണെന്ന് അറിയാൻ മേലാതെ കേറിയങ്ങ് പിടിച്ചുപോയി. ഏതായാലും കിട്ടാനുള്ളത് കിട്ടിയപ്പോഴെങ്കിലും ആളെ മനസ്സിലായല്ലോ. അത് കൊച്ചുപോലാലും മനസ്സ് വെച്ചോണ്ടിരിക്കരുത്, മറന്നു കളയണം. ഇതൊക്കെ മനസ്സ് വെച്ചോണ്ടിരിക്കാൻ കൊള്ളാം, അപ്പഴേ മറന്നില്ലേ. ലോക്കസുര കാര്യം ചെയ്. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോയാ ചെറുക്കൻ അവിടെ കൂടെ അങ്ങ് പോവും. സംഗതി ഇപ്പോഴേ ഫൗളായിരിക്കുക. മുതലാളി നാക്കൊന്ന് വളച്ചാൽ മതി, പറ്റിയ പാറ്റയെ ശംഖു തൂക്കിയെടുത്തോണ്ട് വരാം. താനൊരു കാര്യം ചെയ്യും, ആ കല്യാണ പുറത്തൊന്ന് വിളിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ പുറകെ നടക്കട്ടെ. അവന്റെ പോക്കത്ര ശരിയല്ലെന്നാ എനിക്കിപ്പോ തോന്നുന്നത്. ഇപ്പോഴെങ്കിലും ഈ ബുദ്ധി തോന്നിയല്ലോ. ചിരുതയും കെട്ടിയവനും കൂടെ എന്റെ മോൻ എന്തെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നാ എനിക്ക് സംശയം. നീ പോടി. എടി, എന്റെ മറ്റേതിപ്പോ എവിടെയാണെന്ന് അറിയാമോ? എന്താന്ന്? വ്യാഴൻ പന്ത്രണ്ടില. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അച്യുതനെയും കുടുംബത്തെ ഒരു ചുപ്പും ചെയ്യാൻ പറ്റില്ല. എന്താ ചങ്കപ്പിള്ള? അയ്യോ, മാങ്ങ ഉപ്പയുടെ ചൊട്ടിപ്പോയി. കാശിനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ചെറിയ ഫൗള് നടക്കാൻ പോവാ, ഞാൻ അറിഞ്ഞിട്ട് പറഞ്ഞില്ല എന്ന് വരുന്നല്ലോ. എന്താ കാര്യം? കൊച്ചുമുതലാളെ വിവാഹം ഉറപ്പിക്കാൻ പോവാ. അതിനിപ്പോ ഞാൻ എന്താ വേണം? അല്ല, നമ്മുടെ കുഞ്ഞിനെ പറഞ്ഞേച്ചത് ആലോചിക്കുന്നത് ഫൗളാണെന്നാ എനിക്ക് തോന്നുന്നത്. നേരം നുറി ഇല്ലാത്തവന്റെ ചെറുക്കനെ എന്റെ പെണ്ണിന് വേണ്ടടോ? അമ്മ ചെന്ന് അമ്മാവനോട് കരഞ്ഞു പറഞ്ഞു. അമ്മാവന്റെ മനസ്സലി എത്ര വന്നാലും കൂടപ്പുറപ്പല്ലേ അമ്മേ. കൂടപ്പുറപ്പ്? കൂടപ്പുറപ്പിന്റെ ഗുണവധികാരി ഒന്നും പറയണ്ട. എന്റെ തലവർച്ച കണ്ടാ മതിയെന്നും പറഞ്ഞിരിക്കും അങ്ങേര്. അതിന്റെ കൂട്ടത്തിൽ ഞാനിപ്പോ ഈ കല്യാണാലയം കൊണ്ട് എന്നാ ഇളഞ്ഞ ആട്ടും. എനിക്ക് വയ്യ നാണം കിടാൻ. പാ പോകുന്നില്ലെങ്കി പോകണ്ട. ഇനി ഒരിക്കലും ഞാൻ അമ്മയുടെ ഇതിനെ പറ്റി പറയില്ല. എന്റെ വിഷമം ഞാൻ അമ്മയോടല്ലാതെ വേറെ ആരോട് പറയാനാ? അമ്മ അത് കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. എന്റെ പൊന്നുമോൾ അങ്ങനൊന്നും പറയണ്ടേ. നിന്റെ മനപ്രയാസം എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടുണ്ട്. ഞാൻ നിന്റെ പെറ്റതല്ല. പക്ഷെ ഈ കാര്യം നമ്മൾ മാത്രം വിചാരിച്ച മതിയോ? എന്നെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ലെന്ന് രാജേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടമ്മേ. അതിനിപ്പോ എന്താ വേണം? എന്റെ മോൻ നിങ്ങളുടെ മോളെ കെട്ടണോ? അതൊരു തെറ്റാണോ നാത്തൂനെ? പണത്തിന് മാത്രമല്ലേ നമ്മൾ തമ്മിൽ വ്യത്യാസമുള്ളൂ. ഇരുവേ, അണ്ണാൻ ആനയോളം ബാബളിക്കാൻ നോക്കണ്ട. എന്റെ മോടെ കണ്ണീര് കണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നതാ. അയ്യോ പാവം, തൊട്ടിലിട്ട നാട്ടിക്കൊടുക്ക്. ആത്തൂനി, അവളൊരു പെണ്ണല്ലേ, വല്ല കടുങ്കയും കാണിക്കണമെന്ന് തോന്നിയാൽ ഞാൻ എന്ത് ചെയ്യും? ഇവിടുത്തെ തൊഴുത്തി കയറ് കിടപ്പുണ്ട്, വേണമെങ്കിൽ കുറച്ച് മുറിച്ചെടുത്തോണ്ട് കൊടുക്ക്. ഇങ്ങനെ കണ്ണി ചോര ഇല്ലാതെ വർത്തമാനം പറയരുത്. ഏ നോക്ക്, നിന്റെ പെണ്ണിനെ ഇവിടെ ആർക്കും ആവശ്യമില്ല. രാവിലെ വേറെ കല്യാണം ഉറപ്പിക്കാൻ പോവാണ്. മേല ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരരുത്. കൊച്ചിലെ വാക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളുടെ ഉറപ്പിറന്നാൽ ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. അല്ലെങ്കിൽ അവളുടെ മുഖത്ത് ഞാൻ കാർത്തിച്ചു തുപ്പേനി. ചെറുതേ, നിന്റെ ആങ്ങളയുടെ വീട്ടില് നമ്മളുടെ മകളുടെ കല്യാണം ആലോചിക്കും. നിന്റെ പൊന്ന ആങ്ങളെ എന്തു പറഞ്ഞു? എന്നെ അവിടെ നാട്ടിൽ പുറത്താക്കി. എന്നെ തല്ലോ കൊല്ലോ എന്ത് വേണോ അങ്ങനെ ചെയ്യട്ടെ, ഞാൻ തെറ്റുകാരിയ. മാനമാണ് വലുത്. നീയും നിന്റെ മോളും കൂടി
എന്നെ മാനം കെടുത്തതാണ് കരുതുന്നെങ്കിൽ ഞാൻ കുടിക്കുന്ന കഞ്ഞി ഇത്തിരി വിഷം ചേർത്ത് തന്നെങ്കിൽ ഈ കടപ്പുറത്തുള്ള മനുഷ്യർ എന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നതിന് മുൻപ് ഞാൻ ചത്തോളാം, ഞാൻ ചത്തോളാം. കണ്ടില്ലായിരുന്നെങ്കിൽ എന്റെ മോളുടെ ഗതി എന്താവുമായിരുന്നു? എന്നാലും എന്റെ മോളെ എനിക്ക് ഞങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ മനസ്സ് തോന്നിയുണ്ട്. ഇപ്പൊ അതും ഇതും പറയുന്ന എന്തിനാ? ദൈവം ഒന്നും വരുത്തിയില്ലല്ലോ. ഏതായാലും വന്നതൊക്കെ വന്നു, ഇനിയെങ്കിലും ഈ പെണ്ണിന്റെ മനസ്സ് മാറാൻ പടച്ചോട് പ്രാർത്ഥിക്കു. നിങ്ങൾ ദൈവത്തിന് കണ്ണും കാതുമില്ല മുതലാളി, ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തില്ലായിരുന്നു. കേശവാ, നീ ഇന്ന് വീശാൻ പോണില്ലേ? എടാ, അവക്കൊന്നും ഇല്ലെന്നേ. നീ ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ പടച്ചോനെ ഓർത്ത് പോയി പണിയെടുക്ക. ഏതായാലും അക്കച്ചയോട് ചെയ്യാൻ പാടില്ല. നീ പറഞ്ഞു കൂടെ ഞാൻ ഗോപുരം മുട്ടു. അവളൊരു കല്യാണാലോചനയായിട്ട് വന്നിരിക്കുന്നു. അതിലെന്താ നേരുന്നത്? തമ്പിളി എന്റെ മുറപ്പെണ്ണല്ലേ? മുറപ്പെണ്ണു? ആ തെണ്ടി പെണ്ണിനെ ഞാനിവിടെ വിളിച്ച് മരുമകളായിട്ട് കയറ്റണോ? ഒരു കാലത്ത് നമ്മളും തെണ്ടികളായിരുന്നില്ലമ്മേ. എന്നാ ഈ കാശ സൗകര്യമൊക്കെ ഉണ്ടായത്? എടാടാ പറഞ്ഞോണ്ടല്ലോ. എടാ മോനെ, ഞങ്ങളൊരു നല്ല പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. അച്ഛന് രണ്ടാം കെട്ട് കെട്ടാനായിരിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിലിരുപ്പ് ഒന്നും ഇവിടെ നടപ്പില്ല. ഞങ്ങൾ നിന്റെ തള്ളയും തന്തയാണെങ്കിൽ ഞങ്ങൾ വിചാരിച്ചാൽ നടക്കൂ. Ha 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 ha!
ഇപ്പോ പേടി മാറിയോ? അത്ഭുതായിരിക്കുന്നു. ചങ്ങാതി, ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ കൂടെയാണ്. എന്ത് വേണമെന്ന് ആജ്ഞാപിക്കൂ. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഞാനത് സാധിച്ചു തരും. എന്ത് വേണം പറയൂ. എനിക്ക് എനിക്കൊരു വള്ളം മാത്രം മതി. വെള്ളത്തിന്റെ വള്ളം തരാമല്ലോ. അതാ സ്വർണ്ണ വെള്ളം, അത് അങ്ങയുടേതാണ്. വേണ്ട, ആ വെള്ളം എനിക്ക് വേണ്ട. എനിക്കൊരു അലവെള്ളം മതി. ചങ്ങാതി, എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മനുഷ്യനെ ദുരാഗ്രഹിയായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പൊന്നിലും പണത്തിലും ഒന്നും എനിക്ക് മോഹമില്ല. ആരെയും നൊമ്പരപ്പെടുത്താതെ വേല ചെയ്ത് ജീവിക്കണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. ചങ്ങാതി, നിങ്ങളൊരു വലിയ മനുഷ്യനാണ്. ഞാൻ നിങ്ങളടുത്ത് വരികയാണ് നിങ്ങളെ സഹായിക്കാൻ. വളരെ സന്തോഷം. ആ സ്വർണവെള്ളം അത് അവിടെ തന്നെ കിടക്കട്ടെ. വേണ്ട, നാളെ അത് സ്വന്തമാക്കാൻ വേണ്ടി മനുഷ്യർ തമ്മിച്ച് വഴക്ക് പോയി. ഈ കടപ്പുറത്ത് മനുഷ്യന്റെ ചോര വീഴുന്നത് എനിക്ക് വിഷമമാണ്. ചങ്ങാതി, നിങ്ങളെ ഞാൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മനുഷ്യനാണ്. ഇതാണ് അബോസർ മുതലാളി. ഈ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാണ്. ഇത് എന്റെ ഒരു കൂട്ടുകാരനാണ്. അസ്സലാമും അലൈക്കും. വാലൈക്കും അസ്സലാം. പേരെന്താ? പേര് പേര് ഞാൻ പിന്നെ വന്ന് പറഞ്ഞുതരാം. ഇത് മുതലാളി എനിക്ക് തന്ന വലിയ. ഇനി ഇത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ. അതെന്താ? അതൊക്കെ ഞാൻ പിന്നെ വന്ന് പറഞ്ഞുതരാം. പോവാ പോവാ. ആളെ കണ്ടിട്ട് മക്കത്തൊന്ന് വന്ന ഒരു ഷേക്കാണെന്ന് തോന്നുന്നില്ല. അയ്യോ, ഇതാര്? ഇത് എന്റെ ഒരു കൂട്ടുകാരനാണ്. എവിടുത്തെ കാരനാ? അതൊക്കെ ഞാൻ പിന്നെ പറയാം. നീ നീ പോയി ഇവിടുത്തെ കാപ്പിട് പുല്ലി. ഇതാണ് എന്റെ കൂര. സൗകര്യങ്ങളൊക്കെ ഇത്തിരി കുറവാണ്. വന്നാട്ടെ വന്നാട്ടെ. ഞങ്ങൾ ചെറുപ്പത്തിലേ കണ്ടതാ, പിന്നെ ഇങ്ങനെ മക്കത്ത് പോയി വലിയ ആളായി. നിന്നാ കണ്ടത്? അച്ഛനെങ്ങനെ ആളെ തിരിച്ചറിഞ്ഞേ? പിന്നെ സ്നേഹത്തിന് പ്രായം ഒരു പ്രശ്നമേ അല്ല. 10 വർഷം കഴിഞ്ഞാലും ആത്മാർത്ഥ സ്നേഹിതനെ കണ്ടാൽ തിരിച്ചറിയും. എനിക്ക് കുറേ ദിവസത്തേക്ക് വീടും കുടുംബം ഒന്നും ഇല്ലേ? ഞാൻ എവിടെ ചെല്ലുന്നു അതാണ് എന്റെ വീട്. മോൾക്ക് എന്താ ഒരു ദുഃഖം? അയ്യോ, ദുഃഖം ഒന്നുമില്ലേ? ഒന്നുമില്ലേ? ഞാൻ പറയട്ടെ. നിന്റെ അമ്മാവിന്റെ മകനാണ് രാജൻ. അവനെ നീ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവന്റെ അച്ഛനും അമ്മയും പണക്കാരാണ്. അതുകൊണ്ട് അവർ ആ വിവാഹത്തെ എതിർത്തു. ആ നിരാശ കൊണ്ട് ഒരിക്കൽ നീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ചങ്ങാതി, ആദ്യം നിങ്ങളുടെ മകളുടെ ദുഃഖം തീർക്ക. അയ്യോ, അത് ഒരിക്കലും തീരുന്ന ദുഃഖമല്ല. തീരും, ഈ വിവാഹം നടക്കും. മോളെ, നീ നിശ്ചയിക്കുന്ന ദിവസം നിന്റെ വിവാഹം നടത്തും. രാജന് നൽകാമെന്ന് പറഞ്ഞ സ്ത്രീധനത്തിന്റെ വിവരങ്ങൾ എവിടെയെന്ന് അറിയട്ടെ. നീ അങ്ങോട്ട് വായിക്ക. റബ്ബർ ഏക്കർ 200, തെങ്ങ് ഏക്കർ 50, നെല്ല് ഏക്കർ 100, വെട്ടിത്തെളിക്കാത്ത കാട് ഏക്കർ 100. പെണ്ണിന് കാടും പറപ്പും മാത്രമേ ഉള്ളൂ, പൊന്നൊന്നും ഇല്ലയോ? അണ്ടേ, സ്വർണം പവൻ 501, ആന കൊമ്പൻ 1. എന്റെ നാരായണ, ആ ആന ഇങ്ങി വന്നിരുന്നെങ്കിൽ എന്റെ കൊതി അങ്ങ് തീർക്കാമായിരുന്നു.
എന്ത് വേണം? രാജന്റെ കല്യാണക്കാരി ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതേക്കുറിച്ച് നിങ്ങൾ എന്ത് സംസാരിക്കാനാണ്? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കല്യാണം വന്നു, അത് നിങ്ങൾ ഒപ്പിക്കാൻ പോവുകയാണ്. നമ്മൾ പണത്തിന്റെ ആറ്റെക്കുറിച്ചല്ലേ ഉള്ളൂ, അല്ലാതെ എന്റെ മകളെ രാജ്യം കെട്ടുന്നതിന് മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ. പണം അത്ര നിസ്സാരമാണോ? ആ നിങ്ങൾക്ക് വലുതായിരിക്കാം, അതിരിക്കട്ടെ. രാജൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന സ്ത്രീധനത്തിന്റെ ഇരട്ടി ഞാൻ തരാം. വിവാഹം നടത്താമോ? പിന്നെന്ത്, ആരായിരുന്നാലും എനിക്ക് പണം കിട്ടണമെന്നേ ഉള്ളൂ. അട്ടെ, പണത്തിന് പകരം കടപ്പുറത്തെ മണ്ണ് ചാക്കി കെട്ടിക്കൊണ്ടുവരാമെന്നായിരിക്കും. അത് കൊണ്ടുവരുമ്പോ കണ്ട പോരെ അവരെന്താ തരാന്ന് പറഞ്ഞിരിക്കുന്നത്? ആ ലിസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കേ. റബ്ബർ ഏക്കർ 200. വേണ്ട. ഞാൻ വായിച്ചോളാം. നാളെ രാവിലെ 10:30 കല്യാണം ഉറപ്പിക്കാൻ ഞാൻ വരും. ഈ ലിസ്റ്റ് പറഞ്ഞിരിക്കുന്നതിന്റെ ഇരട്ടി തുകയും വായിച്ചു തയ്യാറായിട്ടിരുന്നോളാം. കേട്ടോ മുതലാളി, കല്യാണത്തിന് മുമ്പേ പിടിച്ച് പൂട്ടി കിടന്നു. ഇല്ലേലേ, കല ചെമ്പരത്തി പൂജന കല്യാണപ്പന്തൽ വരും, അവളുണ്ടാക്കാൻ. ചങ്ങാതി, എന്തുണ്ടായി? എനിക്ക് ഭ്രാന്താണെന്ന് അവർ പറഞ്ഞു. എന്റെ വാക്കുകൾ അവർ വിശ്വസിക്കുന്നില്ല. നാളെ പണത്തിന് പകരം കടപ്പുറത്തെ മണ്ണാണോ വാരി കൊണ്ടുവരുന്നതെന്ന് അവരെന്നോട് ചോദിച്ചു. ഇതുകൊണ്ടുപോയി അവന് കൊടുക്ക്, സ്ത്രീധനമല്ല ഒരു സക്കാത്ത്. അച്ചുവ, നീ എന്താ പറഞ്ഞത്? എനിക്ക് ഭ്രാന്താണെന്ന്. എനിക്ക് ഭ്രാന്ത് വന്നാൽ ആദ്യം കൊല്ലുന്ന നിന്നെയായിരിക്കും. എനിക്കൊരു മകളുണ്ടായിപ്പോയി, അവൾ നിന്റെ മകനെ സ്നേഹിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഗതികേടിന് വന്നത്. നിനക്ക് പണമല്ലേ വേണ്ടത്? ഇതാ, ഇത് സ്ത്രീധനമല്ല വെറും ഒരു പിച്ച, ഇഷ്ടം പോലെ വാരിയെടുക്ക. കിലാന്ന് പവനം കൂടി ചൊരിഞ്ഞപ്പോ നിന്റെ ആങ്ങളയുടെയും നാത്തുഞ്ചി കണ്ണു തള്ളിപ്പോയി. നിനക്ക് വിശ്വാസം വരുന്നില്ലേ? എന്നാ നാളെ നമ്മൾ എല്ലാവരും കൂടി ഇവിടുന്ന് പുറപ്പെടുന്നു, അവിടെ പോകുന്നു, കല്യാണം ഉറപ്പിക്കുന്നു. മോളെ, 10-ാം തീയതി കല്യാണം. ഈ പൂരാച്ചി പേരൻ എങ്ങനെയാ പെണ്ണിനെ ഇറക്കിക്കൊണ്ടു പോന്നേ? അവരൊക്കെ വലിയ ആളുകളാ. എരി, അവരെക്കാൾ വലിയവരാടി ഇപ്പം നമ്മള്. നിനക്ക് എന്തോ വേണം? എന്റെ അറബിളിനോട് ചോദിക്ക്. ചോദിച്ചപ്പോ കൊട്ടാരം ഉണ്ടാക്കി തരും. എന്താ കൊട്ടാരം വേണോ? ഏത് തരത്തിലുള്ള കൊട്ടാരം വേണം? അറബിയളിയോ, ഇവിടെ കനകക്കുന്ന് എന്ന് പറഞ്ഞൊരു കൊട്ടാരമുണ്ട്. നാട്ടിലെ വലിയച്ഛന്മാരൊക്കെ അവിടെ വെച്ചാ കല്യാണം നടത്തുന്നത്. ശരി, ആ കൊട്ടാരം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തരാം. ബിസ്മി വഇസ്മി യാ ഖുദാ ഖുദ്രത്തുഹു. ഇത് നിങ്ങൾക്കുള്ള കുട്ടാരം. വരൂ വരൂ. Thank you.
വേഷം കൊട്ടാരത്തിന് ചോദിച്ചതല്ല. അതുകൊണ്ട് ഇതുകൂടെ ഒന്ന് മാറ്റിക്കളെ. എനിക്ക് എന്റെ പഴയ വേഷം തന്നെ മതിയായിരുന്നു. ഇത് ഇട്ടിട്ട് മോളൊക്കെ പൊറിയുന്നു. എനിക്ക് ഈ ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്നേഹിതം നിങ്ങളാണ്. എന്റെ മകളുടെ കല്യാണം ഉറപ്പിക്കലിന് നിങ്ങളും കൂടി വരണമെന്ന് എനിക്ക് വളരെയേറെ ആഗ്രഹമുണ്ടായിരുന്നു. നമ്മൾ നിൽക്കാതിന് വരാൻ കേശവ. ശരി മുതലാളിയുടെ ഇഷ്ടം. ചങ്ങാതി, നിങ്ങൾ ഈ കൂട്ടുകാരന് നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണ്ടേ? ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. മുതലാളി, ദൈവം എനിക്കൊരു സൗഭാഗ്യം തന്നിരിക്കുക. അതിന്റെ പങ്ക് നിങ്ങൾക്കും അവകാശപ്പെട്ടിട്ടുള്ളതാണ്. മുതലാളിക്ക് എന്തു വേണം പറയൂ. കേശവ, എനിക്കെന്നും നിന്റെ സ്നേഹം മാത്രം മതി. എന്നാലും അങ്ങനെയല്ലല്ലോ മുതലാളി. എന്തെങ്കിലും ഒന്നും വേണ്ട കേശവ. വിയർപ്പോണ്ട് കിട്ടുന്ന ഉയർച്ചയിൽ നമ്മൾ വിശ്വസിക്കുന്നു. പടച്ചോൻ നിനക്ക് നല്ലത് വരുത്തട്ടെ. എന്നാ ഞങ്ങൾ പോയി വരട്ടെ. വിവാഹ നിശ്ചയം അത്ര വിധിച്ചറിവൊന്നുമില്ല. ഞാനും തിരുതേയും കൂടി പോയി എന്ന് ഉറപ്പിച്ച പോലെ ദാസിന് പകരം കടപ്പുറത്ത് വള്ളുവാരിക്കൊള്ളുക പറഞ്ഞാളെ. നമുക്ക് ഇനിയും എന്ത് കഴിയുമെന്ന് അയാൾ നേരിട്ടൊന്ന് കാണും. അത് ചങ്ങാതി ഒന്നും പറയണ്ട. ഒരു വലിയ ഘോഷയാത്രയായിട്ടായിരിക്കും നമ്മൾ അമ്പിളി മോളെ കൊണ്ട് പോകുന്നത്. Thank you.
കല്യാണത്തിന് ആശ ഓർത്ത് മറ്റേ പൗളായിപ്പോയി. ഈ പോയി ലോകത്തിന് ഞാനിങ്ങനെ വിളിച്ചിട്ടുണ്ടോ? നമുക്കവർക്ക് തീർച്ചയായിട്ടുണ്ടോ? കടലും അഷ്ടമുടി കായലും അറബിക്കടലും അഷ്ടമുടി കായലും കെട്ടിപ്പുണരുന്നു അടിമുഖം പോരിത്തരിക്കുന്നു നീ മുട്ടിയുരുമ്പുമ്പോൾ മനസ്സിൽ ഭാവനയുണരുന്നു നീ മുട്ടിയുരുമ്പുമ്പോൾ മനസ്സിൽ ഭാവനയുണരുന്നു അറബിക്കടലും അഷ്ടമുടി കായലും ണരുന്നു അഴിമുഖം പോരിത്തരിക്കുന്നു നീ മുട്ടിയുരുമ്പുമ്പോൾ മനസ്സിൽ ഭാവനയുണരുന്നു അറബിക്കടലും അഷ്ടമുടി കായലും കാറ്റിൻ്റെ വേണു ഉണർന്നു കടലിൻ്റെ കരളു തുടിച്ചു പുതിയൊരു സംഗമവേള കാറ്റിൻ്റെ വേണു ഉണർന്നു കടലിൻ്റെ കരളു തുടിച്ചു പുതിയൊരു സംഗമവേള ഞാനും നീയും പോലെ നമ്മുടെ മനസ്സുകൾ പോലെ ഞാനും നീയും പോലെ നമ്മുടെ മനസ്സുകൾ പോലെ ണരുന്നു അഴിമുഖം പോരിത്തരിക്കുന്നു നീ മുട്ടിയുരുമ്പുമ്പോൾ മനസ്സിൽ ഭാവനയുണരുന്നു അറബിക്കടലും അഷ്ടമുടി കായലും കെട്ടിപ്പുണരുന്നു അഴിമുഖം പോരിത്തരിക്കുന്നു നീ മുട്ടിയുരുമ്പുമ്പോൾ മനസ്സിൽ ഭാവനയുണരുന്നു അറബിക്കടലും അഷ്ടമുടി കായലും മുഖപടമിളകി നിലാവിൻ്റെ പൂന്തുകിൽ മാറി ഇന്നൊരു മധുവിധുവേള മഞ്ഞിൻ്റെ മുഖപടമിളകി നിലാവിൻ്റെ പൂന്തുകിൽ മാറി
ഇന്നൊരു മധുവിധുവേള നമ്മുടെ മനസ്സുകൾ പോലെ ഞാനും നീയും പോലെ നമ്മുടെ മനസ്സുകൾ പോലെ ഞാനും നീയും പോലെ കെട്ടിപ്പുണരുന്നു അഴിമുഖം പോരിത്തരിക്കുന്നു നീ മുട്ടിയൊരുങ്ങുമ്പോൾ മനസ്സിൽ ഭാവനയുണരുന്നു അറബിക്കടലും അഷ്ടമുടിക്കായലും കെട്ടിപ്പുണരുന്നു അഴിമുഖം പോരിത്തരിക്കുന്നു നീ മുട്ടിയൊരുങ്ങുമ്പോൾ മനസ്സിൽ ഭാവനയുണരുന്നു അറബിക്കടലും അഷ്ടമുടിക്കായലും അയ്യോ അച്ഛൻ വിളിക്കുന്നു ചങ്ങാതി അമ്പിളിയുടെ കല്യാണം ഈ നാട്ടിൽ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കല്യാണമായി നമുക്ക് നടത്തണം അത്രയ്ക്ക് വലിയ തോതിൽ വേണോ ഒരു ചടങ്ങെന്ന രീതിയിൽ നടത്തിയ പോരെ നിങ്ങൾ ഒന്നും സമ്മതിക്കാത്തത് ആങ്ങളെ നാത്തൂനെ നമ്മളെ പുച്ഛിച്ച് തള്ളിയതല്ലേ അതുകൊണ്ട് ഈ കല്യാണം നമുക്ക് ഭംഗിയായിട്ട് നടത്തണം ഞാൻ നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ എല്ലാം ഗംഭീരമായി തന്നെ നടക്കും എന്നാ എല്ലാ അറബികളും ഇഷ്ടം പോലെ പക്ഷെ ഒരു കുഴപ്പം ഈ നാട്ടിലെ കല്യാണത്തിന്റെ ചടങ്ങിനെ പറ്റി എനിക്ക് ഒരു പിടിയുമില്ല എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരൂ ഞാൻ എന്തു പറയാൻ വലിയവർ അവരുടെ രീതിയിൽ ആഡംബരമായിട്ട് നടത്തും പാവപ്പെട്ടവർ അവരുടെ രീതിയിൽ ഒരു ചടങ്ങായിട്ടും നടത്തും നിങ്ങളും ഉണ്ടായിരിക്കെ ഞാൻ പറയാം ഇതിനടുത്ത് ഒരു വലിയ കല്യാണം നടക്കുന്നുണ്ട് കുറഞ്ഞ പക്ഷം നമുക്ക് അതുപോലെങ്കിലും നടത്തണം എങ്കിൽ ഞാൻ ആ വിവാഹം ഒന്ന് കണ്ടിട്ട് അമ്മേ മോളെ എല്ലാം നിന്റെ ഭാഗ്യമാ മോളെ ഇസ്ലാമിന്റെ നിക്കാവ് ഇതുപോലെ അല്ല ഷേക്ക് പിന്നെ എങ്ങനെയാ നമ്മുടെ അറബി നാട്ടിൽ കാണുന്ന പോലൊക്കെ തന്നെ പക്ഷെ ഇവിടെ ഒരു ചെറിയ വ്യത്യാസം എന്താ വ്യത്യാസം അറിഞ്ഞിട്ട് എന്ത് വേണം കാര്യമുണ്ട് ഇതോ താനാണോ കേശവമുദയുടെ കൂടെ കൂട്ടിരിക്കുന്ന അറബി ഈ സ്ഥലം ഏതാണെന്നറിയാം അറബി നാടൊന്നും അല്ല ഇവിടെ പൗള് കാണിച്ചാൽ കുത്തി കൊടവെടുക്കുകള് നിങ്ങൾക്ക് എന്ത് വേണം നിന്റെ ഒരു വാരിയല് വേണം പിച്ചാത്തി പിടിക്ക് എന്താ തരാമോ എടാ പൗളേ കുറച്ച് മര്യാദയായിട്ട് സംസാരിക്ക താൻ പോടും മര്യാദ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു അറബി താനാ തൊലിവരുത്ത പെണ്ണ് നോട്ടോട്ടുണ്ടല്ലേ അവിടെ കൂടിയിരിക്കുന്നത് അതെന്റെ കൊച്ചുമുതലാളി കെട്ടാൻ പോകുന്ന പെണ്ണാ അതിന് ഞാനെന്ത് വേണം വന്ന വഴി കടൽ നീന്തി അക്കരയ്ക്ക് പൊക്കോണം ഇനി ആ വീട്ടിലെ പഠിക്കലെങ്ങാനും വെച്ച് കണ്ടാ നിന്റെ കാലിന്റെ മുട്ടിയാൻ തല്ലി പിടിക്കും നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടോ കാണണം അയ്യോ ഞാൻ എങ്ങനെ ഇങ്ങനായി എനിക്കെങ്ങനെ അറിയാം നീ കാണിച്ചു കൊടുക്കാന്നല്ലേ പറഞ്ഞത് അങ്ങോട്ട് കാണിച്ചു കൊടുത്ത് അയ്യോ മുതലാളി രക്ഷിക്കണേ ഞാൻ അബദ്ധത്തിന് ഒരു പവള് പറഞ്ഞു പോയതാ മുതലാളിയുടെ ഒന്ന് പറയണോ രക്ഷിക്കാൻ മുതലാളിയെ അല്ലെങ്കിൽ നിന്നെ അദ്ദേഹം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അല്ലേ അളിയും കോടീശ്വരനായത് എന്തെങ്കിലും കാര്യമില്ലാതെ അറബി ഇത്ര വലിയ സഹായം ചെയ്യുമോ കൊച്ചിന്നാളിലെ കൂട്ടുകാരനാണെന്നല്ലേ പറയുന്നത് നീ ഓടിയോടന്ന് അളിയന് ഞാനറിയാത്ത കൂട്ടേതാ ഞാൻ ഈ കടപ്പുറത്ത് തന്നെയല്ലേ വളർന്നത് ഏതായാലും ഇപ്പോഴവർക്ക് നമ്മളെക്കാൾ നൂറിരട്ടി സ്വത്ത് കൂടുതലുണ്ട് അനുഭവിക്കാൻ ഒരു പെണ്ണല്ലേ ഉള്ളൂ ആ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട അയ്യോ ഇതെന്ത് വേഷവാ ഇതെന്ത് പറ്റിയിടാ ആ അറബി ഒരു ചെയ്ത് തരാതെ അളിയന്റെ വീട്ടിൽ അറബിയോ എന്തിന് ആളുകൾ ഈശാ പോച്ചാ പറയുന്നേട്ട് ഞാൻ ഒന്ന് വരട്ടെ നോക്കി തങ്ങൾ ഇപ്പൊ അവളായിപ്പോയി
ഓഹോ, അപ്പോൾ അറബ് തൊഴിൽ പഠിച്ചവനാണ്. ചുമ്മാവല്ല അളിയന് പണം ഉണ്ടായത്. ഇനിയിപ്പോ എന്താ ചെയ്യും? കേട്ടോ, ഇവൻ ഫൗളാണെന്ന് അറിഞ്ഞപ്പോഴേ എനിക്കങ്ങ് ചങ്കയായി പോയി. ചങ്കിക്കാതിരിക്കുന്നത്? അവൻ കോണാനല്ലേ കൊടുത്തിരിക്കുന്നത്. ഏതായാലും പിറന്നപാടെ വരാഞ്ഞു ദൈവാദിന്. എന്തോ ആടാ? ആ അറിയോലാളി, എന്തേ ഇവിടെ വന്നാ അങ്ങേരെ കൊടം കൈ കുത്തിയെടുക്കുന്നല്ലേ പറഞ്ഞത്. അങ്ങേര് പോയി, ഇപ്പൊ മക്കത്തെത്തിക്കാണോ? ചതിച്ചോ? ഞാൻ ഇനി എന്താ ചെയ്യും? എന്തോ ചെയ്യാനാ? നല്ല വേഷമാ, ഇതുപോലെ അങ്ങ് നടന്നോടാ, ഇഷ്ടം പോലെ ഫൗളും ചെയ്യാ. എന്റെ പൊന്നു മുതലാളി, എന്നെ രക്ഷിക്കണം, ഒരബദ്ധം പറ്റിപ്പോയതാ. ഇനി മേലാൽ ഫൗള് കാണിക്കോ? ഇല്ലേ, ഇനി ജന്മത്തെ ഫൗള് കാണിക്കത്തില്ലേ. എന്നാലേ ആ വള്ളത്തിന്റെ പുറയിലിരിപ്പുണ്ട്, ചെന്ന കാല് പിടിച്ച് മാപ്പ് ചോദിച്ചു. അറിവാലാളിയേ, ഇനി മേലാൽ വടച്ചവന് നിരക്കാത്ത പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആരുടെയും വാലായിട്ട് പുറകെ നിൽക്കാതെ ഇനിയെങ്കിലും ജോലി ചെയ്ത് മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. 10 acres കയ്യിലുണ്ടായിരുന്നെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാമായിരുന്നു. ശരി. ഇതെടുത്തു, ഇനിയെങ്കിലും നല്ലവനായിട്ട് ജീവിക്കൂ. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ കേശവന് ഇത്രയേറെ സ്വത്ത് കിട്ടിയതിന്റെ പിന്നിൽ എന്തെങ്കിലും മറിമായം ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് അപ്പോഴേ സംശയം തോന്നിയതാണ്. നാട്ടുകാർ എന്തൊക്കെയാണ് പറയുന്നറിയാൻ? ഈ അറബി ഇവൻ എവിടെ നിന്ന് കിട്ടി? എന്താണ് ഇവരുള്ള ബന്ധം? ബന്ധം എന്താ? തൊലി വെളുത്ത മകളുമായിട്ടുള്ള ബന്ധം തന്നെ. അനാവശ്യം പറയാതെടി. പിന്നെ എങ്ങാണ്ടോ കിടന്ന ഒരു മനുഷ്യൻ ഇവിടെ വന്ന് ഈ സ്വത്തൊക്കെ വെറുതെ കൊടുക്കൂ? അയാൾ ഒരു മന്ത്രവാദി കൂടിയാണ്. ഏതായാലും കൃഷ്ണൻകുട്ടി ഒരു കാര്യം ചെയ്യും, രഹസ്യമായിട്ടൊന്നും അവിടെ അവരെ പോയി ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിട്ട് വരും. ആ അറബിയുടെ വെപ്പാട്ടിയാണോ അവളെന്ന് ആദ്യം അറിയേണ്ടത്. ഞാൻ ഇപ്പം തന്നെ പോയി വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ട് വരാം. പിന്നെ ആനത്തലയോളം പൊന്നു കൊണ്ടുവന്നാലും ശരി, കണ്ടവന്റെ കൂടെ കഴിഞ്ഞ പെണ്ണിനെ ഞാൻ ഈ വീട്ടിൽ കേറ്റത്തില്ല. നീ പിടയ്ക്കാതെടി, മനുഷ്യന്ദ്രന്റെ അസൂയ പറഞ്ഞു വരും. എന്താ, അളിയന്റെ പൊന്ന് കണ്ടപ്പോ കണ്ണ് മഞ്ഞളിച്ചു പോയോ? ഏതായാലും കൃഷ്ണൻകുട്ടി വിവരങ്ങൾ അറിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. കേട്ടില്ല അനന്തത്തിലുള്ള വിശേഷം, ഇപ്പൊ വിശ്വാസമായോ? എങ്കിലും കേശവൻ ഇത്ര പരമനാടിയായി പോയല്ലോ. എന്തിനാ അയാളെ മാത്രം കുറ്റം പറയുന്നേ? നിങ്ങളുടെ പെങ്ങളും അതിന് കൂട്ടു നിൽക്കിയല്ലേ? അമ്പിളി അറബിയുടെ തോളെ കൈയും ഇട്ട് കെട്ടിപ്പിടിച്ച് കൊഞ്ചി കുഴഞ്ഞിങ്ങനെ പോകുന്ന കണ്ടപ്പം സത്യം പറയല്ലോ മുരളി, എന്റെ തൊലി ഇഴിഞ്ഞു പോയി. അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് കേക്കട്ടെ. ദേദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ തേ പിടിച്ച് എന്റെ പേര് വേണ്ട. നേരെ മുതലാളി, എന്ത് കിട്ടിയാലും ആ ബന്ധുത നമുക്ക് വേണ്ട. നിന്റെ മകൻ അവളൊന്നും പറഞ്ഞ് ചാ നടക്കല്ലേ? ഈ കഥയൊന്നും രാജകുഞ്ഞറിഞ്ഞു കാണത്തില്ല. ഞാൻ പറയാം അവനോട്, പിന്നെ അവൻ അവളെ തിരിഞ്ഞു നോക്കോ നമുക്കറിയാവല്ലോ. അമ്മ എന്ത് പറഞ്ഞാലും ശരി, ഞാനിത് വിശ്വസിക്കില്ല. അമ്പിളി എനിക്ക് നല്ലതുപോലെ അറിയാം. അറിയാമെന്നും പറഞ്ഞോണ്ടിരുന്നു, നേരി കണ്ടവനാന്ന് പറഞ്ഞത്. എന്ത് കണ്ടെന്നാ പറയുന്നത്? ഇതൊക്കെ ഞാൻ എങ്ങനെയാ നിന്നോട് പറയുന്നത്? എടാ, ആ അറബി അവളെ വെച്ചോണ്ടിരിക്കുക. അനാവശ്യം പറയരുത്. കൈപ്പുണ്ണിന് എന്തിനാടാ കണ്ണാടി? നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നീ നേരിട്ട് പോയി അന്വേഷിച്ചോ. ആഹാ, എന്നാലും ഒന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഞാൻ കേട്ടതൊക്കെ നേരാണല്ലേ? എന്താ രാജേട്ടാ? ആരാടി അറബി? അച്ഛന്റെ ഒരു കൂട്ടുകാരനാണ്. കൂട്ടുകാരൻ? അച്ഛന്റെയോ നിന്റെയോ? എന്നെ തുടങ്ങിയടി ഈ കൂട്ട് രാജേട്ടാ. അപ്പോ നിങ്ങൾ ഇങ്ങനെ പണം ഉണ്ടാക്കിയിരിക്കുന്നല്ലേ? രാജേട്ടനെ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. സത്യം എന്താണെന്ന് അറിയാമോ? അറിയാം, ഞാൻ നേരിട്ട് കാണുകയും ചെയ്തു. കൂടെ ഒന്നും അറിയണമെന്നുമില്ല. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ, ഈ പണം തെറ്റായ മാർഗത്തിൽ ഉണ്ടാക്കിയതല്ല. പിന്നെ എങ്ങനെ ഉണ്ടായി? അത് പറയാൻ മടിയുണ്ടല്ലേ. ആ അറബി ആരാണെന്നും ഈ പണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എനിക്കറിയണം.
അറിയാത്തടത്തോളം കാലം ഞാനും നീയുമായി ഒരു ബന്ധവുമില്ല. രാജേട്ടാ, എന്നെ വിടൂ. പത്തും പലതും ഒന്നും നമുക്കില്ല, ഇവിടെ ഒന്നേ ഉള്ളൂ. ഇവിടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്? ഞാൻ എന്ത് വേണമെന്നാണ് നീ പറയുന്നത്? ഇവളേക്കാ വലുതാണോ നിങ്ങൾക്ക് ആ അറബി? മനസ്സിലായില്ല. ഈ അപവാദം സഹിച്ചുകൊണ്ട് ഇനി ആ മനുഷ്യനെ ഇവിടെ താമസിപ്പിക്കുന്നത് ശരിയാണോന്നാ ഞാൻ ചോദിക്കുന്നത്. എടി നന്ദി കെട്ടവളെ, നീ എവിടെ നിന്നാണ് ഇത് ചോദിച്ചതെന്ന് അറിയാവോ? ആ നല്ല മനുഷ്യൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന കൊട്ടാരത്തിൽ പൊന്നും പണവും വന്നപ്പോൾ നീ ഇത്ര പെട്ടെന്ന് മാറിപ്പോയോ? എനിക്ക് എന്റെ മകളാ വലുത്. നിങ്ങളുടെ അറബി മൂലം അവളുടെ വിവാഹം മുടങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളാരെ ഇവിടുന്ന് പറഞ്ഞു വിടണം. നീ എന്തു പറഞ്ഞു? അവരെ അടിക്കരുത്. എന്നോട് ക്ഷമിക്കണം. ഈ നന്ദി കെട്ടവൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിച്ചു. സാരമില്ല, നൂറ്റാണ്ടുകളായിട്ട് ഞാൻ സമുദ്രത്തിന്റെ അടിയിലായിരുന്നു. ഈ ലോകത്തെ മനുഷ്യന്റെ പണിയെയും വിദ്വേഷത്തെയും കുറിച്ച് എനിക്കൊരു അറിവുമില്ലായിരുന്നു. ഞാനൊരു അമ്മയാണ്. എന്റെ മകളെ പറ്റി ആളുകൾ അപവാദം പറയുന്നത് കേൾക്കാൻ എനിക്ക് വിഷമമാണ്. ക്ഷമിക്കൂ, നിങ്ങളുടെ സന്തോഷം മാത്രമാണ് എന്റെ ലക്ഷ്യം. ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. അങ്ങ് എന്നെ വിട്ടു പോവാണോ? അതൊരിക്കലും സാധ്യമല്ല. നിങ്ങളാണ് എനിക്ക് മോചനം നൽകിയത്. ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, പക്ഷേ അരുവിയായിട്ടാണെന്ന് മാത്രം. This me, why is me, യാ ഖുദാ, ഖുദരത്ത് ഹോ. ചങ്ങാടി, ഇതാ ഈ മോതിരം വിരലിലിട്ടോളൂ. എന്നെ കാണണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ ഈ മോതിരത്തിന്റെ കല്ലിൽ ചുംബിച്ചാൽ മതി. പക്ഷെ ഒരു കാര്യം, എന്റെ ശക്തി മുഴുവൻ ഞാൻ ഈ മോതിരത്തിൽ സംഭരിച്ചിരിക്കുകയാണ്. ഇത് കൈവശം വരാൻ സൂക്ഷിക്കണം. മോതിരം മറ്റാരുടെ കയ്യിൽ പോയാലും ഞാൻ അയാൾക്കടിമയായി തീരുന്നതാണ്. എന്താ ഇപ്പൊ നിനക്ക് തൃപ്തിയായില്ലേ? എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല. എന്റെ മോള് സന്തോഷമായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. വാ മോളെ. നീ പറയുന്നത് വിശ്വസിക്കാൻ ഞാൻ അത്രയ്ക്ക് വിദ്യയാണോ? ആ അറബിയെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ട് പുതിയൊരു കെട്ടുകഥയുമായിട്ട് വന്നിരിക്കുന്നു. അയാൾ ഒളിവിലാണെങ്കിലും വരുമാനത്തിന് കുറവൊന്നുമില്ലല്ലോ. രാജേട്ട് ഇത്ര ക്രൂരനാണോ? അറബിയുടെ വേഷത്തിൽ വന്നത് ഒരു ഭൂതമാണ്. അയാൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. പോകുന്നതിന് മുൻപ് ഒരു മോതിരം അച്ഛന് കൊടുത്തിട്ടാണ് അയാൾ പോയത്. അത് ചുംബിച്ചാൽ ഉടനെ ഭൂതം വരും. ഭൂതം, തേങ്ങാക്കൊല, ഈ വേലയൊന്നും എന്നോട് വേണ്ട. രാജേട്ട ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിച്ചു. നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇക്കാലത്ത് മോതിരത്തിന്റെയും ഭൂതത്തിന്റെയും കഥയൊക്കെ പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? നിങ്ങൾക്ക് ആർക്കും വിശ്വാസമില്ലെങ്കിൽ ഞാൻ ആ മോതിരം എടുത്തിട്ട് വരാം. അതിനാൽ മോതിരം നീ എടുത്തിട്ട് വാ, ഞാനത് പരിശോധിച്ചിട്ട് നീ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമുക്ക് കല്യാണം ഉടനെ അങ്ങ് നടത്താം. മോള് പോയി അതിന് എത്തണം. ഇല്ല മോളെ, എന്ത് വന്നാലും ഞാൻ നിന്റെ അച്ഛനോട് വിശ്വാസവഞ്ചന കാണിക്കില്ല. ആ മോതിരം ഞാൻ എടുത്തു തരില്ല. അമ്മേ, അമ്മാവിന്റെയും രാജേട്ടന്റെയും തെറ്റിദ്ധാരണ മാറ്റാൻ ഈ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഈ അവസരത്തിൽ അമ്മ എന്നെ സഹായിച്ചില്ലെങ്കിൽ അച്ഛൻ അറിയാതെ ആ മോതിരം എടുത്തു തരുന്നത് ശരിയാണോ മോളെ? അച്ഛൻ അറിയണ്ടമ്മേ. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഞാൻ ആ മോതിരം കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാം. മോളെ, അമ്മേ, എന്നെ കൈവെടിയരുതേ. ശരി, അച്ഛൻ ഉറങ്ങുമ്പോ ഞാൻ ആ മോതിരം എടുത്തു തരാം. വേഗം പോയിട്ട് വാ. ശരി അമ്മേ. ഇതാ ഇതിലെവിടെ അടിപെണ്ണേ ഭൂതം ഇരിക്കുന്നത്? അച്ഛനോട് വേലയൊന്നും ഉറക്കരുത്. അമ്മവ, ആ മോതിരത്തിൽ ഒന്ന് ചുംബിച്ചാ മതി, ഉടനെ ഭൂതം വരും. അത് ശരി, എന്നാലൊന്ന് കാണാമല്ലോ. ഈ നിമിഷം മുതൽ ഞാൻ അങ്ങനെ ഒരു അടിമയാണ്, ആജ്ഞാപിച്ചാൽ നേരോ. ചേടാ കൊള്ളാമല്ലോ. ആട്ടെ, നിന്നെ കൊണ്ട് എന്തെല്ലാം സാധിക്കും? അങ്ങേക്ക് എന്ത് വേണമെന്ന് പറയൂ. കേശവനെയും കുടുംബത്തെയും കൊട്ടാരത്തിൽ നിറക്കി പഴയതുപോലെ ദരിദ്രവാസികളാക്കണം. അയ്യോ, അയാളൊരു പാവമല്ലേ. നീ എന്റെ അടിമയാണ്, ഞാൻ പറയുന്നത് നീ അനുസരിച്ചാ മതി.
അങ്ങയുടെ ഇഷ്ടം. ഞങ്ങളെ ഇങ്ങനെ ചതിക്കരുതായിരുന്നു. കടന്നോടി. എന്റെ മോടെ കണ്ണീര് കണ്ടപ്പോ ഞാനെല്ലാം മറന്നുപോയി. നമുക്ക് വേണ്ടിയാണ് ഞാൻ ആ മോതിരം എടുത്തു കൊടുത്തത്. നിങ്ങൾ എന്നെ തല്ലുവോ കൊണ്ടുപോയി എന്ത് വേണോ അങ്ങനെ ചെയ്തു. പോയത് പോട്ടടിച്ചില്ല. നമുക്ക് വിധിച്ചതല്ലാന്ന് വിചാരിച്ചാണ്. എനിക്ക് അതിലല്ല സങ്കടം. എന്റെ കൂട്ടുകാരൻ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി ഒരിക്കലും അദ്ദേഹത്തെ കാണാനൊക്കില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എന്റെ മനസ്സ് പഠിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യും? കഞ്ഞി വെക്കാൻ ഒരു മണി അരി പോലും ഇല്ലല്ലോ. നിങ്ങളൊക്കെ നിൽക്കാം. ഒരു നിമിഷം കൊണ്ട് കൊട്ടാരം നമുക്ക് നഷ്ടപ്പെട്ടപ്പോഴേ അത് മനസ്സിലായി മോളെ. എന്റെ വാക്ക് കേട്ടാണ് അമ്മ അത് ഉരുത്തന്നത്. അമ്മാവൻ നമ്മളെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല അമ്മേ. അവരോട് ദൈവം ചോദിച്ചോളൂ. നീ എന്തിനാ ഈ വട്ടി മറച്ചു പിടിച്ചിരിക്കുന്നത്? ഇങ്ങോട്ട് താ തരാൻ. കേശവ, തെരെ കഞ്ഞി വെച്ചിട്ടില്ലെന്നുള്ള കാര്യം ഞമ്മക്കറിയാം. ഞമ്മളും ഈ മാടവും ഉള്ള കാലത്തോളം നിങ്ങൾ പട്ടിണി കിടക്കത്തില്ല. മുതലാളി, ഞമ്മൾ അന്നേ പറഞ്ഞില്ലേ കേശവ ഇതൊന്നും നിലനിൽക്കത്തില്ലെന്ന്. വിയർപ്പിന്റെ ഉപ്പിയേർത്ത് കുടിക്കുന്ന കഞ്ഞിക്കേ രുചി കാണൂ. മുതലാളി പറഞ്ഞതിന്റെ പൊരുളെ ഇപ്പോഴെനിക്ക് മനസ്സിലായി. ഭാഗ്യത്തിന്റെ പകിട്ടിൽ ഞാനിമ്മിളി മയങ്ങിപ്പോയി. നീ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന് ഞമ്മക്കറിയാമായിരുന്നു. പണ്ടത്തെ വല ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എടാ എണ്ണക്കെട്ടവനെ, നീ എന്താണ് ഈ പടിക്കറി കുത്തിയിരിക്കുന്നത്? ആ സിംഹാസനത്തിലൊക്കെ കയറിയിടാ. ഈ കൊട്ടാരം എല്ലാം നമ്മുടെതാണ്. ഇവിടെ വന്നിട്ടെനിക്ക് ശ്വാസം മുട്ടുന്ന വെച്ചാ. അത് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോണ്ടാവടാ മോനെ, രണ്ടു ദിവസം കഴിയുമ്പോ അതൊക്കെ മാറും. എടാ മോനെ, നമ്മൾ ആലോചിച്ച കല്യാണം ഒന്നും നടക്കായിരുന്നു. നന്നായി. അതെന്താ, നീ ഏതെങ്കിലും കൊട്ടാരത്തിനോട് പെണ്ണിനെ എടുക്കാവടാ. നല്ല കിളിപോലത്തെ റാണിയ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അമ്പിളിയല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കുന്നു. അവിടുത്തെ ദാസൻ ആജ്ഞാപിച്ചാലോ? എന്റെ മകന്റെ മനസ്സിൽ നിന്നും അമ്പിളിയെ കുറിച്ചുള്ള ചിന്തകൾ പോലും മാറണം. ക്ഷമിക്കണം, മനസ്സിന്റെ ഉടയവൻ പടച്ചവനാണ്. അതിൽ തുളാനുള്ള കഴിവ് എനിക്കില്ല. അവന്റെ മനസ്സ് മാറാൻ എന്താണൊരു വഴി? ആ സുന്ദരികളായ സ്ത്രീകളെ കൊണ്ട് ഒരു അന്തപുരം നിർമ്മിച്ചു. അവർ അവന്റെ മുന്നിൽ മദാനസുകളെ പോലെ ആടുകയും പാടുകയും ചെയ്യട്ടെ. വായിസ്മി യാ ഖുദാ ഖുദ്രത് ഹോ. മനോഹരം മനസ്സിലെ മധുമതി നിറഞ്ഞു സിരകളിൽ ഞാനും നീയും മിന്നിത്തെളിഞ്ഞു സ്മരണയിൽ ഭൂമിയിൽ സ്വർഗങ്ങൾ തീർത്തുവാൻ ഒരു നീ മോഹങ്ങൾ മദാലസം മനസ്സിലെ മധുമതി നിറഞ്ഞു സിരകളിൽ ഞാനും നീയും നിന്നെ തെളിഞ്ഞു സ്മരണയിൽ ഭൂമിയിൽ സ്വർഗങ്ങൾ തീർക്കുവാൻ Thank you.
വിലാസം ഉണർന്നു രാസവികാരം മനസ്സിലെ മധുമതി നിറഞ്ഞു സിരകളിൽ ഞാനും നീയും മിന്നിത്തെളിഞ്ഞു സ്മരണയിൽ ഭൂമിയിൽ സ്വർഗങ്ങൾ തീർക്കുവാൻ പോരു നീ ശില്പമേ സർവസ്വമല്ലോ നീ തുടർന്നു രാഗവിലാസം ഉണർന്നു രാസവികാരം മോഹങ്ങൾ മദാലസം സ്വപ്നങ്ങൾ നിറഞ്ഞു സിരകളിൽ ഞാനും നീയും മിന്നിത്തെളിഞ്ഞു സ്മരണയിൽ ഭൂമിയിൽ സ്വർഗങ്ങൾ തീർക്കുവാൻ പോരു നീ പാപത്തിന്റെ കറ വരണ്ട ഈ സ്വത്ത് എനിക്ക് വേണ്ട ഞാൻ പോകുന്നു അച്ഛനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഇത്രയും കാലം ഞാൻ അച്ഛനെ അനുസരിച്ചു ബഹുമാനിച്ചു പക്ഷെ ഞാൻ ഭീരമാണെന്ന് അച്ഛൻ ധരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ തെറ്റിപ്പോയി നീ നിന്റെ തന്റെ തിരിച്ചുകൊണ്ടാണോ എനിക്കറിയാം മനുഷ്യന്റെ മനസ്സ് മാറ്റാൻ പടച്ചുവനെ കഴിയൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ താൻ പിന്നെ അങ്ങ് കൊലപ്പിക്കാനോ ഇവിടെ നിൽക്കുന്നത് ഞാൻ അങ്ങയുടെ മകന്റെ വല്ല പട്ടിയോ പൂച്ചയോ കഴിവയോ എന്ത് വേണമെങ്കിലും ആക്കിത്തരാം എന്റെ ചങ്ങാതി വളരെ കാലം കഴിഞ്ഞ ഭരണിയാണ് ഇത് കാണുന്നത് പോലും എനിക്ക് സങ്കടമാണ് നീ ആരാ എവിടെ നിന്ന് വന്നു ഞാനിതുവരെ ഭരണിയുടെ രൂപത്തിൽ കഴിയുകയായിരുന്നു എന്റെ യജമാനന് മോചനം നൽകി അങ്ങ് ഭരണി ഉടച്ച് എനിക്ക് മോചനം തന്നു ഈ നിമിഷം മുതൽ ഞാൻ അങ്ങയുടെ അടിമയാണ് അടിമയോ അതെ അസാമാന്യ ശക്തിയൊന്നും എനിക്കില്ല എന്റെ രൂപത്തിളങ്ങിയ എന്തെങ്കിലും ചിടുമുടി വില കെട്ടിയാ എന്ത് വേണമെന്ന് പറയൂ വേണ്ട എനിക്കൊരു സഹായവും ആവശ്യമില്ല നീ സ്വതന്ത്രനാണ് പോയിക്കോളൂ ഞാൻ അങ്ങയുടെ വീട്ടു പഠിക്കൽ ഒരു കാവൽക്കാരനായി കഴിഞ്ഞോളാം ഇനിയും അനർത്ഥങ്ങൾ വലിച്ച് തലയിൽ വെക്കണോ ഞാൻ അൽപ്പാണി ഒരു കുഴപ്പവും വരുത്തിയില്ല എന്നെ കൊണ്ട് അങ്ങക്ക് ഉപകാരങ്ങൾ മാത്രമേ ഉണ്ടാവൂ ദയവ് ചെയ്ത് എന്നെ കൂടെ കൊണ്ടുപോകൂ
കുറച്ചു നാളാ കേശവ സൂക്ഷിച്ചു, ഇപ്പൊ ദേ അവന്റെ അളിയെ സൂക്ഷിക്കുന്നു. നമുക്കും ആ പോത്തരെ കൊണ്ട് സൂക്ഷിക്കണ്ടേ? ആ അച്യുതന്റെ കയ്യിൽ നിന്ന് മോതിരം തട്ടിയെടുക്കാനുള്ള മാർഗം ആദ്യം ആലോചിക്കും. അവനെ തട്ടിയാലെന്താ? എടാ മണ്ടച്ചാരെ, കൂടുന്നത് ഭൂതമാണ്. തട്ടാൻ ചെന്നാ നമ്മള് വെട്ട് വാങ്ങിക്കും. പിന്നെ എന്ത് ചെയ്യണമെന്ന് സാറിന് പറഞ്ഞാട്ടെ. എനിക്കൊരു ബുദ്ധി തോന്നുന്നു. എന്താ? എടാ ഇപ്പം കാശും ചക്രമൊക്കെ ഉണ്ടായെങ്കിലും പണ്ട് മീൻ വിറ്റ് നടന്നതല്ലേ അവള്? ആര്? നമ്മുടെ മോനാലിയുടെ പെമ്പ്രന്നോളെ. അവളെ ഒന്ന് ചാക്കിട്ട് നോക്കിയാലോ. എങ്ങനെ? അതിന് വഴിയുണ്ട്. നീ ഇവിടെ ഇരി, ഞാൻ വരാം. നേരാണോ കൃഷ്ണൻകുട്ടി പറയുന്നത്? എനിക്ക് കള്ളം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ട്? എന്നും രാത്രിയിൽ അങ്ങേര് പെണ്ണുങ്ങളെ വരുത്തുന്നുണ്ടോ? മോതിരം കിട്ടിയതിനു ശേഷം ഇത് തന്നെയാ പണി. കൊച്ചമ്മ ഉറങ്ങി കഴിഞ്ഞാൽ മുതലാളി മോതിരത്തിലൊന്നും മുട്ടും. ലോകത്തിലുള്ള പല പല ജാതി സുന്ദരിമാരുണ്ടല്ലോ, തുരു തുരാ നീ വരും. പിന്നെ നേരം വെളുക്കുന്നത് വരെ ഒരു മേളമാ. എന്റെ മുണ്ടക്കാട്ടമ്മേ, എന്നെ ഉറക്കെ കിടത്തിക്കൊണ്ടല്ലേ ആ മനുഷ്യൻ ആ മുറിക്കകത്ത് ഇതൊക്കെ ചെയ്യുന്നത്? ഏതായാലും മുതലാളി ഈ ചെയ്യുന്നത് തനി എരപ്പാളിത്തരോ. ഇതൊന്നും നിർത്താൻ എന്താണ് വഴി? മുതലാളി അറിയാതെ കൊച്ചമ്മയെ മോതിരം ഇങ്ങോട്ട് മുറിക്കണ്ടോ? എന്നിട്ട് ഞാൻ ആ മോതിരത്തിൽ നിറങ്ങുന്ന എല്ലാ അവളെ ഇവിടെ നിരത്തി നിർത്തിത്തരാം. കൊച്ചമ്മ ചൂലും കെട്ടിനടിച്ച് അവളെ എല്ലാം ഇവിടുന്ന് ഓടിക്കണം. പിന്നെ മോലാളി മോതിരത്തിലല്ല, ഏത് കുന്തത്തി മുത്തിയാലും പെണ്ണിന്റെ ഒരു തരി പോലും ഈ നാലായിലത്ത് കിടത്തില്ല. കൃഷ്ണൻകുട്ടി ഒരു കാര്യം ചെയ്യും, ആ വരാന്തയിൽ പോയി നിന്നു, മോതിരം ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം. ഇവന്റെ കാക്കാ? എനിക്ക് എന്റെ അമ്മാവനെ ഒന്ന് കാണും. അമ്മാവനോ? ഓ, നിങ്ങളുടെ അച്ഛനാണ് എന്റെ യജമാനനെ ചതിച്ച് ആ മോതിരം തട്ടിയെടുത്തത് അല്ലേ? കടന്നു പോകൂടെന്ന് പോവാ. എന്റെ അച്ഛൻ അനാവശ്യമായി സമ്പാദിച്ച എല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നിരിക്കുക. അമ്പിളി എനിക്ക് വിവാഹം കഴിച്ചതാണ്. ഞാൻ അമ്മാവിന്റെ കൂടെ ജോലി ചെയ്ത് ജീവിച്ചോളാം. വേണ്ട ഗുരു, ഇനിയെങ്കിലും ഞങ്ങളുടെ സമാധാനമായി ജീവിച്ചോളട്ടെ. അച്ഛ, ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മാവ, ഇവളെന്റെ മുറപ്പെണ്ണ. ഇവളെ വിവാഹം കഴിക്കാൻ പണം മാത്രമായിരുന്നു ഇതുവരെ തടസ്സം. ഞാൻ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു. ഇനിയെങ്കിലും ഞങ്ങളെ വിവാഹം നടത്തി തരുമോ? മോനെ, ഞാൻ എന്തും മറുപടി പറയാനാണ്. ഏതായാലും നീ അടുത്തേക്ക് വരും. അയ്യോ, അങ്ങനെ നോക്കിയാലൊന്നും കാണത്തില്ല. ഇങ്ങോട്ട് വന്നാണ് ഞാൻ കാണിച്ചു തരാം. നിമിഷം സുരേഷ്, ഞാനവിടെ തനിമയാപിച്ച ലോപ്പസേ, നമുക്ക് എന്തോന്നാ വേണ്ടേ? അയ്യോ, അത് മാനേജർ തന്നെയാക്ക് തീരുമാനിച്ചാൽ മതി. ആ കേശവനെ പറ്റിച്ചിട്ടല്ലേ ഇവര് മോതിരം കൈക്കലാക്കിയത്? മോതിരം കയ്യിൽ കിട്ടിയപ്പോൾ ആ പാവത്തിനെ വഴിയാധാരമാക്കി. അത്ര മനസാക്ഷിയില്ലാത്ത പരീക്ഷകളാണ്. കേശവന് അവന്റെ പഴയ കുടിലെങ്കിലും ഉണ്ട്. ഇവർ കറുപോലും ഉണ്ടാകാൻ പാടില്ല. എവളെയും അവന്റെ കെട്ടിയവളെയും പരമ ദരിദ്രവാദികളാക്കി കടപ്പുറത്തേക്ക് വലിച്ചെറിയാൻ. കൃഷ്ണൻകുട്ടി, നീ എന്നോട് ഇത് ചെയ്തല്ലോ. നിന്റെ കെട്ടിയവനം എന്റെ ഉടപ്പുറന്നോട് ചെയ്യാമെങ്കിൽ പിന്നെ എനിക്ക് ചെയ്താലും എന്നാലും ഇത് എന്നോട് വേണമായിരുന്നോ? അയ്യോ, നമ്മളെങ്ങനെ വന്നു? നമ്മുടെ കൊട്ടാരോട്? അയ്യോ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ ആ മോതിരം കൃഷ്ണൻകുട്ടിയുടെ കൈ കൊടുത്തു, അവൻ നമ്മളെ ചതിച്ചു. ഇനി എന്നെ അടിച്ചുകൊണ്ട് എന്താ കാര്യം?
നമുക്കും അങ്ങനെ കിട്ടിയ മോതിരമല്ലേ, അതങ്ങനെ അങ്ങ് പോയി. ഇനി ഞാൻ എന്ത് ചെയ്യൂടി? ഞാൻ എവിടെ പോവും? നമ്മുടെ മോനും പോയി, ആരും ഒരു ഇല്ലാതായി. ഇനി നമുക്ക് നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിലോട്ട് പോവാം. ഏത് മുഖവും വെച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്ന് കയറുപിടി? ഏതായാലും കൂടപ്പുറപ്പല്ലേ, നമുക്ക് പോയി കാലി വീഴാം. നാളെ മുതൽ നിങ്ങൾക്ക് അളിയന്റെ കൂടെ വള്ളത്തിൽ പോവുകയും ചെയ്യാം. നശിപ്പിച്ച് ഇളജില്ലടി. അത് ദൈവം തന്നെ എനിക്ക് എന്ന ശിക്ഷ. ദൈവമേ, ചുരുണ്ട് കിടക്കാൻ ഒരു പൂര പോലും ഇല്ലാതായല്ലോ. അവക്ക് അങ്ങോട്ട് തന്നെ പോവാം. അയ്യോ അച്ഛനോ, അയ്യോ ഇത് എന്ത് പറ്റിയളിയാ? ആ കിഷൻകുട്ടി ലോപ്പസിലൂടെ എല്ലാം പറ്റിച്ചളിയാ. ഉള്ളതെല്ലാം പോയി. അയ്യോ അങ്ങനെയെല്ലാം സംഭവിച്ചോ? കയറി കിടക്കാൻ ഇടം പോലും ഇല്ലാതെ ഈ കുടിലൊന്ന് ചുരുണ്ട് കിടക്കാനുള്ള അനുവാദം തേടിയില്ല ഞങ്ങളും. എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അകത്തേക്ക് വരൂ അമ്മായി. ഞാൻ നാത്തോനെ കാട്ടിയിറക്കണം, അതൊക്കെ ഞാൻ അന്നേ മറന്നില്ലേ. ഇതിനകത്ത് കയറാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല. മഴയും വെയിലും കൊള്ളാതെ ഞങ്ങൾ ഈ ഇറ എവിടെയെങ്കിലും കിടന്നോളാം. അച്യുത, ഇന്നലെ പണക്കാരനായ നിനക്ക് ഞങ്ങൾ ഈ കുടിലിൽ താമസിക്കുന്നത് അവമാനമായിരുന്നു. ഞങ്ങൾ ഈ നാട് വിട്ടു പോവാൻ കൂലിയായി നീ എനിക്ക് പണം വരെ വെച്ച് കാട്ടി. അന്ന് ഞാൻ നിന്റെ മുഖത്ത് നോക്കി ആട്ടി. നീ പണക്കാരനും ഞാൻ പാവപ്പെട്ടവനുമായിരുന്നു. ഇന്ന് നാം തുല്യരാടാ. ഈ വീട് നിനക്കുള്ളതാണ്. വേഷം തൃപ്തിയായോ? നല്ല ഒന്നാന്തരം. അളിയ, എനിക്ക് ഈ വേഷത്തിൽ എന്റെ വീട്ടിലൊന്ന് പോണം. എന്തിന്? എന്റെ കെട്ടിയോളി ഒന്ന് കാണിക്കാം. എടാ ലോപ്പസെ, എന്താടാ ഇനി കെട്ടിയോളും പിള്ളേരുമൊക്കെ നമുക്കെന്ന് സുഖിച്ചാ പോരെ? അതും ന്യായമാ. ഒന്ന് മിനുങ്ങിക്കളേ. എടോ, മദ്യം വേണം. നല്ല ഒന്നാന്തരം ഫോറിൻ ലിക്കർ കൊണ്ടുവരുന്നത് സുന്ദരികളായ പെമ്പിളരായിരിക്കണം. വണ്ടർഫുൾ. തുടങ്ങിക്കോ. എനിക്കിതൊന്നും വേണ്ട. പിന്നെ നല്ല ഒന്നാന്തര വന്തിക്കല്ലും കപ്പയും തൊടുകറിയും നാടൻ രീതി തന്നെ വേണം. ഇവനൊരു കല്ല് കയറയാ. അവൻ ആവശ്യമുള്ളതെല്ലാം നല്ല നാടൻ പിള്ളേരെന്നെ കൊണ്ടുവരട്ടെ. അറിയോ, എനിക്കിനി വീടും വേണ്ട, കെട്ടിയോളും വേണ്ട. ഇതാണ് തുടക്കം. ഒരിക്കലും വേഗം ഒഴിച്ചോ. അയ്യോ അങ്ങനെ അയ്യോ. അയ്യോ അയ്യോ, നമ്മുടെ കാര്യം മറന്നുപോയി. എന്തോടാ നമ്മുടെ അമ്പിളി? ഈ പടയെ മുഴുവനും ഓടിക്ക. കുപ്പിയും പാത്രവും എല്ലാം പോട്ടെ. എന്റെ കർത്താവേ, ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഇരിക്കുന്നല്ലോ. എടോ ഭൂതം,
ഞങ്ങൾ കമ്പിളിയെ വേണം, ഇപ്പൊ ഈ നിമിഷത്തി വേണം. ആ പെൺകുട്ടി ഒരു പാവമാണ്, അതിനെ നശിപ്പിക്കരുത്. താൻ ഞങ്ങളുടെ അടിമയാണ്, പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി. ലോകത്ത് അമ്പിളി ഇന്ന് എന്റെ കൂടെ നാളെ നിനക്ക്. എന്റെ പല്ല സാറേ, ആളെ പഴത്തി വിളിച്ചിട്ട് എന്താണ് ഇന്ന് ഞാൻ നാളെ അത് പറ്റ ഇന്ന് എനിക്ക് നാളെ നീ. അതിപ്പൊ പക്ക നിങ്ങളിപ്പോ രാജാക്കന്മാരാണ്. ഇങ്ങനെ ഒരു സന്ദർഭം വന്നാൽ രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ചെയ്താണ് തീരുമാനിക്കേണ്ടത്. അത് ന്യായം. എടാ ലോകത്തെ, നീ യുദ്ധം ചെയ്യാൻ തയ്യാറാണോ? അറിയാ, കയ്യിൽ കിടക്കുന്ന മോതിരം ഊഴിയിട്ടിട്ടാണെങ്കിൽ ഈ ലോകത്തടി. ശരി, ഈ മോതിരം സൂക്ഷിച്ചോ, രണ്ടുപേർക്കും വാളുക. ഞാനിപ്പോ ഈ മോതിരത്തിന് സൂക്ഷിക്കുകയാണ്. യുദ്ധത്തിൽ അവർ രണ്ടുപേരും മരിച്ചു പോയാൽ ഈ മോതിരം നിനക്കുള്ളതാണ്. ഒരു മനുഷ്യ ജീവിക്ക് ഒരിക്കലും വന്നു ചേരാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ ഉടനെ കൊണ്ടുപോകണം. കൊള്ളാം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇവിടെ സ്വയം കിടത്താൻ ആര് കടന്നു വരില്ലല്ലോ. ഇവിടെ ദുർഗ്രസ്ഥാനം കടന്നെത്താൻ ഒരു മനുഷ്യ ജീവിക്കാൻ സാധ്യമല്ല. താനെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഒരു ഔചിത്യം വേണ്ടേ? ഞങ്ങൾ ജീവിതം ഒന്ന് ആസ്വദിക്കട്ടെ. അവിടുത്തെ ആജ്ഞ അനുസരിക്കാൻ എന്റെ കടമ. എങ്കിലും ഞാൻ അപേക്ഷിക്കുകയാണ്, ഈ പാവം പെൺകുട്ടിയെ ഉപദ്രവിക്കരുത്. അത് ഞാൻ നോക്കിക്കൊള്ളാം. തന്റെ ഉപദേശം ഒന്നും എനിക്ക് കേൾക്കണ്ട. പോയി കാവലൊക്കെ അമ്പലി, ഈ നിമിഷത്തിന് വേണ്ടി ഞാൻ എത്ര കാലമായി കാത്തിരിക്കുകയായിരുന്നറിയാം. ഈശ്വരനെ വിചാരിച്ചതിനെ ഉപദ്രവിക്കരുത്. ഞാൻ രാജേട്ടന് പുറപ്പെടാണ്. രാജേട്ടൻ? നിന്റെ രാജേട്ടനല്ല, ഈ ഭൂമിയിൽ ഒരൊറ്റ ശക്തിക്കും ഇവിടെ കടന്നു വരാൻ കഴിയില്ല. നിനക്കറിയാമോ, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കുന്നതാണ് നല്ലത്. പാതാളത്തിലുള്ള ഒരു ഗുഹയിലേക്കാണ് അമ്പളിയെ കൊണ്ടുപോയിരിക്കുന്നത്. എങ്കിൽ നമുക്ക് ഉടനെ പോയി അവളെ രക്ഷിക്കണം. അവിടെ മനുഷ്യർക്ക് കടന്നു ചെല്ലാൻ വിഷമമാണ്. പിന്നെ കുഞ്ഞിനെ രക്ഷിക്കും? നീ എന്നെ തയ്യാറാക്കാമെന്ന് പറഞ്ഞല്ലേ വന്നത്. എന്റെ കഴിവുകൾ പരിമിതമാണ്, എങ്കിലും രാജനെ ഞാൻ അവിടെ എത്തിക്കാം. എങ്കിൽ വേഗമാകട്ടെ. Thank you.
എന്റെ ഗുരു ഇന്ന് മറ്റാന്റെ അടിമയാണ്. അദ്ദേഹത്തെ നിർവീനാക്കാതെ നമ്മുടെ ഉദ്ദേശങ്ങൾ പഠിക്കില്ല. അതിനെന്താ മാർഗം? എന്റെ ഗുരുവിന്റെ ശക്തി അദ്ദേഹത്തിന്റെ വലത്തു കയ്യിലാണ്. അത് ബന്ധിച്ചാൽ നമ്മൾ ജയിച്ചു. നിങ്ങൾക്കത് കഴിയുമോ? നോക്കട്ടെ. വിധി, ഞാനിവിടെ വരില്ലെന്ന് നീ കരുതിയോ? സ്നേഹത്തിന്റെ മുമ്പിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ഒരുത്തനും കഴിയില്ലടാ. ഏതായാലും നീ വന്നത് നന്നായി. ഇനി ഇവിടെ നീ രക്ഷപ്പെടില്ല. ഈ മോതിരം നീ കണ്ടോ? ഇതിന്റെ ശക്തി എന്താണെന്നറിയാം? നിന്നെ ഈ നിമിഷം ഞാൻ ഭസ്മമാക്കും. എടാ, അയാൾ മോതിരം മുട്ടുന്നു, എന്നെ വിളിക്കുന്നു, എന്നെ അഴിച്ചു വിടാ. ഒരു രക്ഷയില്ല, വിളിക്കാൻ അവിടെ ഇരുവരുവേ. ഇനി നീ എങ്ങനെ വിളിച്ചല്ലോ വരില്ല? നിന്റെ ഭൂതം ആപ്പിലായില്ലേ? അയാളെങ്കിൽ വിളിക്കുന്നു, എനിക്ക് ആട്ടിലും ഇത്രയും നാളും പല്ലും പറയുന്ന കേട്ടില്ലേ? ഇന്നലെ ദിവസത്തേക്ക് ഞാൻ പറയുന്ന കേൾക്ക്. എവിടെയാ നിന്റെ ഭൂതം? വിളിക്ക, ചുണയുണ്ടെങ്കിൽ അവൻ വരട്ടെ. എന്നാലും നീ എന്നെ ആപ്പിലായി കളഞ്ഞല്ലോ. ഒരു നല്ല കാര്യത്തിനുണ്ട് എന്നെ ഗുരുവേ. നേരാ, നീ എന്നെ കെട്ടിയിട്ടതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നന്മ ജയിച്ചല്ലോ. നമുക്ക് ഉടനെ പുറപ്പെടണം. ശരിയാ, എനിക്കും എന്റെ ചങ്ങാതി കാണാൻ തിടുക്കമായിരിക്കുന്നു.
അമ്മാവ്, ഇതാ മോതിരം. അച്ഛൻ, ഇനി എനിക്കിത് വേണ്ട കേശവ. മോതിരത്തെക്കാൾ വിലയേറിയ രക്തം നമുക്കുണ്ട്. അമ്മ, എന്റെ മകന് വേണ്ടി അവളെ എനിക്ക് തന്നാൽ മതി. മോളെ, ഇവിടെ വരും. നീ മോഹിച്ച പോലെ നിന്റെ മുറച്ചെടുക്കുന്ന തന്നെ ദീപം എനിക്ക് തന്നിരിക്കുന്നു. നിങ്ങൾ സ്വന്തമായി സമ്പാദിച്ചൊന്നും പോയിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോകാം. ഞാൻ ഈ കടപ്പുറത്തെ കൂടെ നിന്ന് എങ്ങും പോകുന്നില്ല. എനിക്കുള്ളതെല്ലാം അമ്പയങ്ങളുടേതാണ്. എല്ലാം മംഗളമായി അവസാനിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ചങ്ങാതി, നിങ്ങൾ എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് വളരെയേറെ നന്ദി. ഇത് ഈ നിമിഷം മുതൽ നിങ്ങൾ എന്റെ അടിമയാണ്. മനുഷ്യന്റെ ദുരാഗ്രഹങ്ങളും പകയും നിങ്ങൾ വളരെയേറെ വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. കാപട്യം നിറഞ്ഞ ഈ ലോകത്തു നിന്നും ദയവായി നിങ്ങൾ തിരിച്ചു. അങ്ങയുടെ ആഗ്രഹം അതാണെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം. കടലിന്റെ അഗാധതയിൽ വീണ്ടും ഒരു ഉറക്കത്തിന് നിങ്ങൾ കണ്ടതും അനുഭവിച്ചതും എല്ലാം ഒരു സ്വപ്നമായിരിക്കട്ടെ. എന്നെ ഉൾക്കൊള്ളൂ. ചങ്ങാതി, ദൈവം നിങ്ങൾക്ക് നല്ലത് വരുത്തട്ടെ.